Praise the Lord. I praise God for this wonderful night that God has graciously granted to us, not only to worship the Lord, but also to pour out our hearts in the presence of the Lord. My heart is so full of thanksgiving to the Almighty God as I stand here, because it is because of His mercy and His grace that I am standing here, not because I am worthy to stand here. Considering my family background, my friend circle, the place where from where I came, the relatives who are part of nominal Episcopal churches, I consider it as a grace of God that has brought me here this evening. I'm so thankful to everyone who has been working with me. I'm very thankful to the people who are in front of me and also on this stage. And more than anything else, I'm so thankful to the Lord who called me, separated me for His ministry. I want to acknowledge the presence of all the leaders of IPC from India, from this place, and elsewhere. Their names have been repeatedly mentioned here, so I don't want to go into that and labor that point at all. But one word I want to say, I will although officially introduce Pastor Steve Riggles, who is here with us tonight. We are thankful to him for being here with us, and I will take time to introduce him, taking a few minutes later on before he speaks. During these 3 days, we have been hearing from the servants of God on the topic, Overcomers in Christ. Just wanted to emphasize that point, in Christ. Christuvil nam jayali. ഇതായിരുന്നു നമ്മുടെ വിഷയം, ഇതാകുന്നു നമ്മുടെ വിഷയം. ഈ 3 ദിവസങ്ങളിൽ നാം ആദ്യത്തെ ദിവസം നാം ക്രിസ്തുവിൽ ജയിക്കുന്നത് ലോകത്തെ ജയിച്ചുകൊണ്ടാണ് എന്ന് നാം കാണുവാൻ തക്കുന്ന വഴിയായിരുന്നു. 2, നാം സാത്താനെ ക്രിസ്തുവിൽ ജയിക്കുന്നു. ഇന്ന് നാം യേശുക്രിസ്തു മുഖാന്തരം മരണത്തെ ജയിക്കുന്നു. Before I switch to the only official language that is going to be in heaven, to Pastor Steve Riggles, I know by the end of my talk, you would definitely learn some of it to make it a survival kit for you in heaven. Logate jayichakartav, Satane jayichakartav, Maranathe jayichakartav, Nala Ragale. ഉയർത്തെഴുന്നേൽക്കപ്പെട്ട കർത്താവ് ജയാളിയായി നമുക്ക് വേണ്ടി മുമ്പിലുള്ളത് കൊണ്ട് നമുക്കും ലോകത്തെ ജയിപ്പാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ചിന്താ വിഷയം. നമ്മുടെ കാര്യങ്ങളിലൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? ഹൗ ഡിഡ് ജീസസ് ഓവർകം ദ വേൾഡ്? യേശുക്രിസ്തു എങ്ങനെയാണ് ലോകത്തെ ജയിച്ചത്? ദ വേൾഡ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് വാസ് സോ സ്മോൾ. അഥവാ യേശുക്രിസ്തുവിന്റെ ലോകം ഒരു ചെറിയ ലോകമായിരുന്നു.
Sarva Logatim Sritijavan, Sarva Charajangalim Sritijavan, Agilana Kadagata Muruvan Sritijavan, Uri Cheri Logatil Udini, Enolana, Omnamate Alpuram, Stoker. Palestine, Yanavana Rajim, Alangal Israel, Uri Kunji Rajima, there's a new temple of Mai Yatra Yidal, ask Parathan Yoratam of Langi Atamare, Karnaboga. Katawa, four trips on the Narati Dilla. Acharya Salatane, Avana Sisuse Arambitu, Acharya Salatane, Avana Sisuse Amsanitu. Uru Cheria, three year of white till, Wodini Kavanavanai, Avan Jenichuanu. In the non party of the Wode, Avan Marigida, white till Matra Malayansa, they were the Senikanel, they were in the Hulayatil, Saru Sisila Vayayam, Jenichadot in the Bagal Kalam, Dathrikar Namandi on the other day, white games in the game. In the poorly and Cheria Manisha, the Hulayatil. Kadang orang menjadi pan, yang nak katau kahani jasnekam, yang terbeli dalam orang kumbau, yang ini kalau lebihnya itu ni ada istana, awalnya itu kan dia kia, hal leh lebihnya. Ia ceria lor itu, ia ceria setelah itu, awen jenis jus tawam. Oru tachen de beetle, sahara nak naik cah tachen de beetle, walat tak putu. Amnam dah irno dek, yang cium kuramaya, oru death instrument, one of the most coolest of death instruments that was invented by the government of that time in order to instill fear in the hearts of people who rebel. And that was what Jesus chose to die on. Hallelujah. Loga kandipidichittulla ethavum kruramaya oru marana upakaranathinmel avan thoongi marichu. Logam nokkumbol oru cheriya sthalathu oru cheriya sthriyude vayittil oru cheriya sthalathu maatram yathra cheythu oru marakkurisil jeevitham avasanippicha yesu engane dayaliyagum ennu chodichu kanyal moonam naal avan shaktiyode uyarthezhunnettu mukhandaram avan israelil maatramalla logathilulla sarvajathikalkkum avan telivichu koduthu naan maranathe jeichavanaanu. Hallelujah. Velippadu vasthakam naan prakaram vaayikkunnu naan vaakyangal paladum vaayippan aagrahikkunnilla naan marichavanaayirunnu ennal idha naan veendum jeevichirikkunnu. Aduh, matra malah, yang jiwi cakupan tilah, Hallelujah. Yang wira tenen itu adalah matra malah, wira tenen cakupan til tanne, sabtane, bandhan istana kita, marana teh putih kita, adina tak kono mendekilunna, Hallelujah. Marana tak hati kita kena yokinane, dina kiri payah peranin lah, dina wira pita teliga, yangna kayilunna, yangnu barang Yesu mana, yangnu yatri, dewi dina tin nama tin kembali kita, adu guna kita stotra tole, dewi sendiri macam susu, sebi kiamal. Logatnya jadi sekatan, logatnya ikut jadi kari ini berde, jadi sekatan ikut jadi kari ini berde. Paranya, adilnya jangan repeatian agak ini tidak. Rendah, am kita katawa Yesus Kristus, Satan yang jadi itu, he got victory over the devil. I was thinking that if devil has tried all his tricks on somebody, it was on Jesus Christ, because devil knew that if he could keep him in that tomb, nobody will be able to raise him up. Praise the Lord. And he tried everything. Satru in the sarva pelavum prayogicha sthalamana kathava Yesu Kristuvinte shariram. Enna devathinte vajanathil prakaram parayunnundu. Naan ente hallelujah ente dasane devattam kanvan sammathikkilla ennu parayumbol naan ente bhavanayil ipragaram kaanukayanu. Mundur dengan sengkala rel kerana kata benda seri itu men, marah dengan sengkala dalam bom, air cium terasa turun. Awan yang orang seli boleh, dewi pipan kaya tidak. Yang berani bor, sabtu berani. Ini yang dikurung, sabtu tidak. Yang ada segala sekutu, nanawan yang perlu kita beri. Orang mal, awan yang tidak. Dewi cium mana yang boleh, alangkah mari boleh berubah naik dalam. Hallelujah. Thank you.
രാജാവായ ശ്രീ യേശു ക്രിസ്തു ചെയ്ത കർമ്മമാണ് തിരുമേശയ്ക്ക് മുൻപേ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി കർത്താവ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. 14-15 വാക്യങ്ങൾ. കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. തിരുമേശ നാം എല്ലാ സഭകളിലും ഞായറാഴ്ച തോറും കുറഞ്ഞ പക്ഷം മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും നാം എല്ലാവരും ആചരിക്കുന്നവർ. അത് സംബന്ധിച്ച് അവഗാഹം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ട് എന്ന് ഞാൻ കരുതട്ടെ. എന്നാൽ നാം ആവർത്തനം കൊണ്ട് പലപ്പോഴും അതിൻ്റെ ഗൗരവം അതിൻ്റെ സത്ത ഗ്രഹിക്കാതെ അവഗണിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കാണാറുണ്ട്. ഇത് സംഘടനയുടെ മേശയല്ല, ദൈവസഭയ്ക്ക് ദൈവം നൽകിയ അടിസ്ഥാന അനുഷ്ഠാനമാണ്. സംഘടനയുടെ അധപതനം ഇതിനെ ബാധിക്കരുത്. ഇത് പ്രൊസീജറൽ റിക്വയർമെന്റോ കീഴ്വഴക്കമോ ആയിട്ടല്ല നടത്തേണ്ടത്. ആത്മാർത്ഥതയിൽ നിന്നും പരമാർത്ഥതയിൽ നിന്നുമാണ് ഇത് നടത്തപ്പെടേണ്ടത്. ഡോക്ടർ നെൽസൺ മണ്ടേല അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു തന്റെ ഒരു ബയോഗ്രഫിക്ക് വേണ്ടി BBC റിപ്പോർട്ടർ. ആ സമയത്ത് റിപ്പോർട്ടർ അദ്ദേഹത്തെ പ്രശംസിച്ച് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, ആത്മാർത്ഥമായി താൻ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഫോർ മഹാത്മാഗാന്ധി നോൺ വയലൻസ് വാസ് ഹിസ് ലൈഫ് പ്രിൻസിപ്പിൾ, ബട്ട് ഫോർ മീ ഇറ്റ് വാസ് ജസ്റ്റ് എ മാറ്റർ ഓഫ് ടാക്ടിക്സ്. മഹാത്മാഗാന്ധിക്ക് അഹിംസ തന്റെ ജീവിതത്തിന്റെ അടിസ്ഥാന തത്വമായിരുന്നു. എന്നാൽ എന്നെ സംബന്ധിച്ച് എന്റെ ലക്ഷ്യം കൈവരിക്കുവാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു അഹിംസ എന്ന്. തിരുമേശ നാം അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ ചടങ്ങിനല്ല പ്രാധാന്യത, തിരുമേശ നാം അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ പ്രൊസീജറൽ റിക്വയർമെന്റ്സിനല്ല പ്രാധാന്യത, ആ കീഴ്വഴക്കത്തിനല്ല പ്രാധാന്യത, അതിന്റെ ചൊല്ലിലെ ചുരുത്തിലെ ട്യൂണിലല്ല അതിന്റെ പ്രാധാന്യത. അതിന്റെ പ്രാധാന്യത ഇരിക്കുന്നത് ആത്മാർത്ഥമായി സത്യസന്ധമായി നാം അതന്വേഷിക്കുമ്പോഴാണ് അതിനെ ഗൗരവം ഉള്ളത്. എന്തുകൊണ്ട് ഞാൻ ഈ വാക്യങ്ങൾ വായിച്ചു എന്ന് ചോദിച്ചാൽ, കർത്താവ് പോലും തിരുമേശയ്ക്ക് മുൻപേ ഇത് ചെയ്യേണ്ടി വന്നതിന്റെ റീസൺ നമുക്കറിയാം. യേശുവിന്റെ ശിഷ്യന്മാരിൽ പല വിധത്തിലുള്ള ആളുകളാണ്. തന്നെ ഒറ്റിക്കൊടുക്കാനുള്ള ആൾ അവിടെ ഇരിപ്പുണ്ട്, തന്നെ തള്ളിപ്പറയാനുള്ള ആൾ അവിടെ ഇരിപ്പുണ്ട്. എല്ലാരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ, ഇവരൊരുമിച്ച് നിലനിൽക്കണമെങ്കിൽ തന്റെ അസാന്നിധ്യത്തിൽ മാർഗം ഒന്നേ ഉള്ളൂ, ഇവർക്ക് ഞാനൊരു മാതൃക കാണിച്ചു കൊടുക്കണം. ഗുരുവും കർത്താവുമായ യേശു അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? എല്ലാവരും കാണുകയെ തന്റെ വസ്ത്രം മാറ്റി തോർത്തരയിൽ ചുറ്റി വെള്ളമെടുത്ത് കാൽ കഴുകുവാനിടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, മറക്കാൻ നമുക്കെല്ലാം തമ്മിൽ തമ്മിൽ കാൽ കഴുകുന്ന ഒരു മനസ്ഥിതിയിലേക്ക് നമുക്ക് വരാം. ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയെ വിവേചിക്കുന്നതിനേക്കാൾ പ്രാധാന്യത, ഞാൻ കൽപ്പിക്കുന്നു എന്തിൽ? നിങ്ങളുടെ മനസ്ഥിതിയിൽ, മനോഭാവത്തിൽ. അതുകൊണ്ട് യേശു എന്ത് ചെയ്തു? തന്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകി. നമുക്കറിയാം, തമ്മിൽ കാൽ കഴുകുക എന്ന് പറയുമ്പോൾ സെലക്റ്റീവായിട്ട് ചെയ്യാൻ ഒക്കുകയില്ല. തന്നേക്കാൾ അതെ പ്രായം കുറഞ്ഞ ഒരാളുടെ കാൽ കഴുകുമ്പോൾ ഒരാൾക്ക് വേണ്ടത് ആറ്റിറ്റ്യൂഡ് ഓഫ് റെസ്പോൺസിബിലിറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാൽ നമ്മൾ കഴുകിയിട്ടില്ലേ? എപ്പോഴാണ് കഴുകിയത്? ചെളിയിൽ പതഞ്ഞ ശേഷം കയറി വരികയ, കെയർലെസ്നെസ് കൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ കയറി വന്ന കുഞ്ഞിനെ അടിക്കുന്നതിലുപരി, വഴക്ക് പറയുന്നതിലുപരി, ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു മുതിർന്ന വ്യക്തി എന്ന നിലയിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ കാണിക്കും. എങ്ങനെ? നമ്മളത് കഴുകും, ആ കാല് ചുവന് കഴുകും, വന്നിട്ട് തോർത്ത് വെച്ച് തുടയ്ക്കും. നമ്മൾ തമ്മിൽ തമ്മിൽ കാൽ കഴുകുമ്പോൾ നമ്മൾ പ്രായം കുറഞ്ഞ, നമ്മളെക്കാൾ അനുഭവം കുറഞ്ഞ ഒരു വ്യക്തിയുടെ കാലാണ് നാം കഴുകുന്നതെങ്കിൽ നാം വാക്കും ഭാഷണവും കൂടാതെ പറയുകയാണ്, ഐ എം റെസ്പോൺസിബിൾ. നിനക്ക് വീഴ്ച വന്നിരിക്കാം, നിനക്ക് പാളിച്ച വന്നു പോയിരിക്കാം, നിനക്ക് അനുഭവങ്ങളുടെ കുറവ് കൊണ്ടുള്ള ന്യൂനത ഉണ്ടായേക്കാം, പക്ഷെ ഞാൻ മുതിർന്നവൻ എന്ന നിലയിൽ നിന്നെ ഞാൻ കഴുകും, നിന്റെ കാൽ ഞാൻ കഴുകും, നിന്റെ കാൽ പിടിച്ച് ഞാൻ കഴുകും, ആ അശുദ്ധി തുടരുവാൻ ഞാൻ അനുവദിക്കുകയില്ല. നമ്മളെക്കാൾ പ്രായമുള്ള ഒരാളുടെ കാലാണ് നമ്മൾ കരുതുന്നതെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് എന്താ വെളിപ്പെടുത്തുന്നത്? ഐ കെയർ ഫോർ യു. മുതിർന്ന വ്യക്തിയുടെ കാൽ നമ്മൾ കഴുകുമ്പോൾ വാക്കും ഭാഷണം കൂടാതെ നമ്മൾ എന്താ പറയുന്നത്? ഐ കെയർ ഫോർ യു.
താങ്കളെ ശുശ്രൂഷിക്കുവാൻ സേവനം ചെയ്യുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ താങ്കളുടെ കാൽ കഴുകും. നന്ദി കാണിച്ചില്ലെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിലും എനിക്കൊരു പ്രോപ്പർ റെസ്പോൺസ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിലും നിങ്ങൾ മുതിർന്നവനാണ്, ഒരു കാലത്ത് കഷ്ടപ്പെട്ടവനാണ്, താങ്കൾ നിലകൊണ്ടത് ഒരു സത്യത്തിന് വേണ്ടിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഇന്ന് വേണ്ട വിധത്തിൽ പ്രതികരിക്കുവാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ താങ്കളെ ശുശ്രൂഷിക്കും. ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ പ്രേസ്തല്ലോ. നമ്മുടെ തലകളെ നീങ്ങും മുമ്പാകെ നമുക്ക് മടക്കാം. നമ്മുടെ കർത്താവിനെ നമുക്ക് ധ്യാനിക്കാമല്ലോ. ഹാലലൂയ്യ, പ്രേസ്തല്ലോ, ഹാലലൂയ്യ. കാൽവരുടെ ഉലകത്തിൽ നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച് മരിച്ച ദൈവത്തിൻ്റെ പുത്രൻ്റെ കഷ്ടാനുഭവങ്ങളെ നമുക്ക് ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവമുമ്പാകെ സമർപ്പിച്ച് ഹാലലൂയ്യ സ്വയശോധന ചെയ്ത് രക്തത്തിലുള്ളതാണ് അഭയത്തോടും ആശ്രയത്തോടും കൂടെ നമുക്ക് വിശുദ്ധ മേശയോടടുത്ത് വരാം. ഹാലലൂയ്യ, ഓ ഹാലലൂയ്യ. ഞാൻ നിങ്ങൾ അനുഭവിക്കേണ്ടിരുന്ന പാപത്തിന്റെ ഘോരമായ ശിക്ഷയെങ്കിലും ദൈവപുത്രൻ തന്റെ ജനശരീരത്തിൽ നമുക്ക് പകരം ഏറ്റെടുത്തു. പാപമറിയാത്തവരെ നാമവരിൽ ദൈവത്തിന്റെ നീതിയായി തീരുവാൻ അവൻ നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു. ഹാലലൂയ്യ, പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ. അപ്പത്തിനായി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് പ്രൈസ് ദ ലോർഡ്. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ വിലയേറിയ സ്നേഹത്തിനായിട്ട് സ്തോത്രം. അവിടുത്തെ പുത്രന്റെ തിരിശരീരം ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി കാൽമുറിയിൽ തകർക്കപ്പെട്ടു എന്ന് വാക്കും ഭാഷണവും എന്നെ അയ്യപ്പൻ ഞങ്ങളോട് അറിയിക്കുന്നത് കൊണ്ട് പിതാവേ ഞങ്ങളൊക്കെ വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമായ ഞങ്ങളുടെ കർത്താവായ യേശുവിനെ പ്രതി അടിയങ്ങളൊക്കെ പൂഴ്ത്തുന്ന സ്തോത്രം ചെയ്യുന്നു. അസഹാരരാത്രി അപ്പത്തെ കരങ്ങളെടുത്ത് ആശീർവദിച്ച് അരമശിഷ്യന്മാർക്ക് നൽകിയ പ്രകാരം ഈ അപ്പത്തെ തൃക്കരങ്ങളാൽ അടിയങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകണമേ. ഹല്ലേലൂയ്യ, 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 ഹല്ലേലൂയ്യ. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മെശിഹായുടെ തിരുശരീരം കാൽമുരയുടെ ഉള്ളതത്തിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടതിന്റെ ഓർമ്മ. ഹാലലൂയ്യ, പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ, ഹാലലൂയ്യ. ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്നെ തിന്നതവൻ എൻ മൂലം ജീവിക്കും. പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ. വാങ്ങി പങ്കിട്ടുകൊള്ളീൻ. പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ തിരിശരീരം നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി കാൽവറിയിൽ തകർക്കപ്പെട്ടതിന്റെ ഓർമ്മ. വാങ്ങി പങ്കിട്ടുകൊള്ളീൻ. പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ. നാം കൊടുക്കുന്ന ഈ അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മ എന്നെയോ മനോ ഹാലലൂയ്യ. അപ്പമൊന്നായിരിക്കുന്നത് പോലെ പലരായി നാം ക്രിസ്തു മുഖാന്തരം ഒരു ശരീരം ആയി തീർന്നിരിക്കുന്നു. പ്രൈസ് ദ ലോർഡ്, ഹാലലൂയ്യ. ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്നെ തിന്നതവൻ എൻ മൂലം ജീവിക്കൂ. പ്രൈസ് ദ ലോർഡ്. ഏടകളാകുന്ന ഞങ്ങൾക്ക് ലഭിച്ച പാപമോചനത്തിനായി സ്തോത്രം. നീതീകരണത്തിനായി
അവൻ തന്നെ വിശുദ്ധന്മാരിൽ മഹിമപ്പെടേണ്ടതിന് ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ വിശ്വസിച്ചതുപോലെ വിശ്വസിച്ച എല്ലാവരും താഴെ അതിശയ വിഷയമാകേണ്ടതിനും വരുമ്പോൾ ഹല്ലേലൂയ പ്രിയ വലിയ മക്കളെ കർത്താവിനെ വിശ്വസിച്ചതാണ് അവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ ലോകത്തിനൊരു അതിശയമല്ല നമ്മളെ കാണുന്നവർക്ക് പോലും ഒരു അതിശയമായിട്ട് കണക്കാക്കിയില്ല എന്നാൽ നമ്മുടെ കർത്താവായ യേശു നമ്മളെ അതിശയ വിഷയമായി തീരാൻ വരാൻ പോകുന്നു ഹല്ലേലൂയ അപ്പോഴത്താണ് നമ്മുടെ ഹൃദയം സന്തോഷിക്കുന്നത് നമ്മൾ ആരംഭിച്ച വേലയെ ക്രിസ്തുവിന്റെ നാടുകളോടും തികയ്ക്കുന്ന വലിയവനായ കർത്താവിന്റെ സന്നിധിയിൽ യേശു ക്രിസ്തുവിന്റെ നാടിൽ നാം എല്ലാവരും തേജസ്സോടുകൂടെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പ്രവർത്തികൾക്ക് തക്കെ പ്രതിഫലം പ്രാപിക്കുവാൻ തക്ക വേണം നമുക്ക് കഴിയും അന്നേരം അവൻ നമ്മുടെ ഒരു അതിശയ വിഷയമായി തീരും ആ വലിയ ദിവസത്തെ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം ഇങ്ങനെ ഒരു സമയം ഒരുക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു തുടർന്ന് ഓർത്തെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവിൽ നമ്മെ സഹായിക്കുന്നു പ്രധാനദാസനും പാസ്റ്റർ മാത്യുസ്നമേലവരുകൾ ഇവിടെ കടന്നു വന്ന് ചില വാക്കുകൾ പറയുവാൻ്റെ കണ്ണം ദൈവം വെടിയാക്കിയതിൻ്റെ ഹൃദയത്തിന് വളരെ ധാണമെന്നും സന്തോഷമാണ് ന്യൂയോർക്കിൽ കഴിഞ്ഞ ദിവസം കടന്നു ചെന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു എങ്ങനെയെങ്കിലും വരണമെന്ന് പറഞ്ഞു എനിക്ക് വാക്ക് തന്നു എങ്ങനെയെങ്കിലും വരാമെന്ന് ശ്രമിക്കാമെന്ന് എന്ന ദൈവം അത് സാധിപ്പിച്ച ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യണം ഈ ജോജിയോടും ദൈവത്തെ കൊണ്ടുവന്ന പ്രിയപ്പെട്ടവരോടും നന്ദി പറയും അതുപോലെ തന്നെ പാസ്റ്റർ പി ഫിലിപ്പ് പ്രിയ അച്ഛൻ അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ സംസാരിച്ചു വളരെ ഉത്സാഹത്തോടെ കാര്യങ്ങൾ ഞങ്ങളെ ഉത്സാഹിപ്പിച്ചു എന്നാൽ അവസാന നിമിഷം വരെ വരുവാൻ സാധിക്കുമെന്ന് പ്രത്യേകിച്ച് അറിയത്തില്ലായിരുന്നു നല്ലതെ മകൻ വിളിച്ചു പറഞ്ഞു ഇനിയും ഒക്കവും തോന്നുന്നില്ല ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒപ്പിച്ചേ ഒക്കത്തുള്ളൂ ഞങ്ങൾ ഇവിടെ കാര്യങ്ങൾ ക്രമീകരിച്ചോളാം അദ്ദേഹം കടന്നു പോകുന്നു അതോടൊപ്പം അദ്ദേഹത്തിന് സ്വപ്നം ചെയ്യുന്നു പ്രായാധിക്യത്തിലായിരിക്കുന്ന ദൈവദാസന്മാർ നമ്മുടെ ബലവും നമ്മുടെ അനുഗ്രഹവുമാണ് അതോടൊപ്പം നന്ദിയോടെ ദൈവത്തെ വാഴ്ത്തുകയും അവരെല്ലാ ദൈവത്തിനും അവരെ മുമ്പിൽ കടന്നു പോകുമെന്നുള്ള ചിന്തയിലാണ് നമ്മൾ പലരും ഇവിടെ ഇരിക്കുന്നത് സഹതാപത്തോടെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിനും ഒരു കാര്യം ചിന്തിക്കണം നമ്മുടെ ആരെയും സമയം നിശ്ചയമുള്ളത് ഏത് സമയത്ത് കർത്താവ് വന്നാലും ഒരു കുട്ടോടെ അവൻ്റെ അടുക്കൽ പോകാനുള്ള ഒരു നല്ല ഹൃദയത്തോടെ ഇരിപ്പാൻ ദൈവം നമുക്കെല്ലാം വിടിയാകട്ടെ അതിനായി ദൈവം എന്നെ ഒരുക്കണമേ നമ്മുടെ കരങ്ങൾ ഉയർത്തി ദൈവത്തോട് ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാനുള്ള നമ്മുടെ അഭ്യർത്ഥനയും ദൈവസ്ഥാനത്തുള്ള സമർപ്പണവുമായി തീരട്ടെ ഈ കോൺഫറൻസിൻ്റെ നാഷണൽ കൺവീനർ എന്ന നിലയിൽ എനിക്ക് അനേക ഉത്തരവാദിത്തങ്ങൾ അനേക ആളുകളെ സ്പെഷ്യലായിട്ട് അക്നോളജ് ചെയ്യുവാൻ തക്കണമുണ്ട് അത് ഞാൻ ചെയ്തില്ല എന്ന് ആരും ദയവായി ധരിക്കരുത് ദൈവത്തെ കർത്താവിനെ ഉയർത്തുന്ന സമയം നഷ്ടമാകരുതെന്നുള്ള ഒറ്റ കാര്യങ്ങൾ കൊണ്ടാണ് എന്നാൽ ഒരാഴ്ചത്തെ കോൺഫറൻസ് ആയിരുന്നെങ്കിൽ ഞാൻ ഇതെല്ലാം ചെയ്യുമായിരുന്നു സ്തോത്രം മൂന്ന് ദിവസത്തെ കോൺഫറൻസിൽ ദൈവം ശുശ്രൂഷിക്കാൻ വേണ്ടി കടന്നു വന്ന ദൈവദാസന്മാർക്ക് അത് നഷ്ടപ്പെടരുതല്ലോ എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ ഞങ്ങൾ എല്ലാവരോടും നന്ദിയുള്ളവരാണ് സ്തോത്രം എന്നാൽ നന്ദിയും പുകഴ്ചയും യോഗ്യനായ ഒരാളെ ഉള്ളൂ ദൈവം സ്തോത്രം അതുകൊണ്ട് രണ്ട് യോഗ്യനായ കർത്താവിന് വേണ്ടി സമയം മാറ്റിയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് ലീഡർഷിപ്പിനോട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും ആദരവും എനിക്ക് വ്യക്തിപരമായും ഇവിടെയുള്ള സംഘാടകർക്ക് എല്ലാവർക്കും ഉണ്ട് പ്രിയ രാജു ഞാൻ എന്നെ പൊന്നൂരിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഒത്തിരി അങ്ങ് ഫോർമലായി പോകുന്നതുകൊണ്ടാണ് ഞാൻ ആ പേര് വിളിക്കുന്നത് എൻ്റെ ഒരു കുഞ്ഞനെ പോലെ എൻ്റെ കൂടെ നിന്ന് ഈ കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ എല്ലാം ഒരുമിച്ച് പല കാര്യങ്ങൾ ചെയ്തു അദ്ദേഹം ദീർഘമായി അനേകർക്ക് താങ്ക് യു പറഞ്ഞു എന്നാൽ ദൈവസേനയിൽ നീതി അല്ല ഒരു വാക്ക് തിരിച്ച് അദ്ദേഹത്തോടും പറയാതിരിക്കുന്നത് അദ്ദേഹവും സ്റ്റാക്കോ സ്റ്റീഫനും അദ്ദേഹം അവർ രണ്ടുപേരും മാത്രമല്ല ലോക്കൽ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആയിരുന്നിട്ടുള്ള കർത്താവിദാസൻ പാസ്റ്റർ ജോൺ ചാക്കോ അതുപോലെ തന്നെ ബ്രദർ കെ തോമസ് ആ ടീം അംഗങ്ങളെല്ലാം അവരെല്ലാം അപ്രീസിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ദയവായി ഇവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഫേസ് റെക്കഗ്നീഷൻ ഉണ്ടല്ലോ ഒരാളെ കാണുമ്പം കണ്ടില്ല എന്നുള്ള മട്ടിപ്പോകാതെ അവരുടെ കൈ ഒന്ന് പിടിച്ച് വിലക്കി സഹോദരൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യത്തിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ ദൈവസേനയിൽ മാന്യവും അനുഗ്രഹവുമാണ് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ കൗണ്ടർ ഇരിക്കുന്ന കുറച്ച് സഹോദരങ്ങളുണ്ട് ചിലരൊക്കെ ഞങ്ങളുടെ ചർച്ചയിൽ ഉൾപ്പെട്ടവരാണ് മറ്റ് ചർച്ചസിൽ ഉൾപ്പെട്ടവരുണ്ട് അവരെല്ലാം അവരിക്കുമ്പോൾ ഒരു ദിവസം പോലും ഈ ആത്മീയ വിരുന്നിൽ സംബന്ധിക്കാൻ കഴിയാതെ അവിടെ നിന്നുകൊണ്ട് ശബ്ദം പോലും കേൾക്കാൻ കഴിയാതെ നമുക്ക് വേണ്ടി അധ്വാനിച്ചവരുണ്ട് ഇവർക്കെല്ലാം ഒരു നിമിഷം നന്ദിയോടെ സ്തുതികരയൊക്കെ ചെയ്യാം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ കോൺഫറൻസ് വാസ്തവത്തിൽ സ്റ്റാർട്ട് ചെയ്തതെന്ന് ഞാൻ പറയുന്നതിൽ തെറ്റില്ല കാരണം അതിൻ്റെ മീറ്റിംഗ്സ് ആരംഭിച്ചത് പ്രാർത്ഥനയ്ക്ക് കോർഡിനേറ്റ് ചെയ്ത ദൈവദാസന്മാരാലാണ് പ്രാർത്ഥനകൾ ആരംഭിച്ചത് അവരുടെ അവരുടെ പ്രവർത്തനം വളരെ വലുതാണ് അവരോട് കർത്താവിന്
നാമത്തിൽ നന്ദി പറയുകയാണ്. തിങ്കളാഴ്ച ആരംഭിച്ച മീറ്റിംഗിൽ ഒരു കർത്താവിദാസൻ നിഗത്തിന്റെ പദവി ശുശ്രൂഷിക്കുള്ള പാസ്റ്റർ പി എസ് ജോർജാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്രകാരം ആത്മാവിൽ പറഞ്ഞു, പ്രോഗ്രാമിൽ വെച്ച പല കാര്യങ്ങളും ഇവിടെ നടക്കാതെ വരും, എന്നാൽ അതിൽ ഭാരപ്പെടരുത്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു പ്രവാഹം ഇവിടെ ഉണ്ടാകുമെന്ന്. ആളുകൾ വരാത്തതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. നിങ്ങളോടെല്ലാം ഒരുമിച്ച് നമ്മൾ ആഗ്രഹിച്ച പലരും വരുവാനെങ്കിലും പല പ്രോഗ്രാംസും റീഷപ്പ് ചെയ്യേണ്ടിവന്നുവെങ്കിലും ഒരു കാര്യത്തിലും ആത്മീയ കാര്യങ്ങളിൽ വിഘ്നമുണ്ടാകാതെ നമ്മെ സഹായിച്ച ദൈവത്തിന് നന്ദിയോടെ ദൈവത്തിൻ്റെ മഹത്വവും പുകഴ്ചയും അർപ്പിക്കുകയാണ്. മിഡ്വെസ്റ്റ് റീജിയൻ്റെ കൺവെൻഷൻ ആണ് ഈ പ്രാവശ്യം നടക്കേണ്ടതാണ്. അതുകൂടെ ക്യാൻസൽ ചെയ്തിട്ടാണ് ഇത് ഒരുമിച്ച് നടത്തുന്നത്. മിഡ്വെസ്റ്റ് റീജിയൻ ആ കാണിച്ച അതിൻ്റെ ഭാരവാഹികളോട് ഹൃദയം നിറഞ്ഞ നന്ദി ദൈവസന്നിധിയിൽ പറയുന്നു. പ്രോഗ്രാം കമ്മിറ്റി കൂടിയപ്പോൾ തന്നെ മിഡ്വെസ്റ്റ് റീജിയനുള്ള ആ കാര്യത്തിൽ അത് അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നുള്ള ഒറ്റ കാരണത്താൽ, എൻ്റെ ഹൃദയത്തിൽ വന്ന ഒരൊറ്റ കാരണത്താൽ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരം നടത്തത്തില്ല, അത് കഥാമദാസൻ പാസ്റ്റർ തോമസ് കോശി നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ആരുടെയും പ്രേരണ കൊണ്ടല്ല, വ്യക്തിപരമായി ആദ്യമായിട്ട് തന്നെ സാക്ഷികൾ ധാരാളം ഉണ്ട്. അത് അദ്ദേഹം കടന്നു വന്ന ശരീരത്തിന് ക്ഷീണമുണ്ട് എന്ന് ചെയ്തത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന് ഈ അവസരത്തിൽ അറിയിക്കണം ആഗ്രഹിക്കുകയാണ്. പാസ്റ്റർ കെ സി ചാക്കോ എഴുതപ്പെട്ട അനുഗ്രഹീതമായ വിവാഹം ക്രിസ്തീയ വിശ്വത്തിൽ എന്ന് പറഞ്ഞൊരു പുസ്തകം പുറത്ത് പുറകിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കാണത്തില്ല, അദ്ദേഹം അതിന് പൈസ വാങ്ങിക്കുന്നില്ല. വളരെ അനുഗ്രഹീതമായ കാലീനമായ ഒരു പുസ്തകമാണ്. അവിടെ ചെറിയ ബോക്സ് വോളണ്ടറി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ റീപ്രിന്റിങ്ങിന് വേണ്ടി മാത്രം വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എടുത്തിട്ട് ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഇടാൻ കഴിയും. ചില ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കൂടെ നിർബന്ധം കൊണ്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്, അത് രാജു ഒരു നിമിഷം കൂടെ എടുത്തുകൊണ്ട് പറഞ്ഞുകൊള്ളൂ. എന്നാൽ ഈ കാര്യങ്ങൾ കൂടാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ദൈവസഹായം കൊണ്ട്, ദൈവമക്കളുടെ സഹകരണം കൊണ്ട് ഈ കോൺഫറൻസിന് ഒരു കടവുമില്ല. അടുത്ത കോൺഫറൻസിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ദൈവം സാധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. എന്നാൽ ഈ മീറ്റിങ്ങിൽ വെച്ച് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടുന്നുണ്ട്. ഓഫറിങ്ങിൻ്റെ സമയത്ത് കുമ്മനാട് വസ്തു വാങ്ങിച്ചു, അതിൻ്റെ അഡ്വാൻസ് കൊടുത്തു, അനേക ധാരാളം പൈസ നഷ്ടമാകുവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അതിൻ്റെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു. അവരെ അത് ചെയ്തതിൽ നമുക്കെല്ലാം അഭിമാനമാണ്, സന്തോഷമാണ്, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും. ഇവിടെയുള്ള ദൈവമക്കൾക്ക് എല്ലാം അക്കാര്യത്തിൽ ഉത്സാഹമാണ്. അതുകൊണ്ട് ഹൃദയം തുറന്ന് ഞാൻ ഒരു സഭയുടെ പണിയിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പല കാര്യങ്ങൾ പഠിച്ച് റിസർച്ച് ചെയ്തിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പ് ഔട്ട് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ ധാരാളമാണ്. അതുകൊണ്ട് അതിൻ്റെ കുറവുകളോ വലിപ്പങ്ങളോ ഒന്നും നമ്മൾ ഓർക്കാതെ ഹൃദയം തുറന്ന് നിങ്ങൾ അക്കാര്യത്തിൽ സഹകരിക്കാൻ തക്കണം. അത് നമ്മുടെ കാര്യമായതുകൊണ്ട് ഈ കോൺഫറൻസ് നടത്തുന്ന എല്ലാ ദൈവമക്കളും അക്കാര്യത്തിൽ സഹകരിക്കണം. നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ പ്ലഡ്ജ് കാർഡ് ഇവിടെ ഉണ്ട്, ചെക്ക് എഴുതി IPC ഫാമിലി കോൺഫറൻസ് നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ സ്തോത്ര കാഴ്ച പൂർണ്ണമായും അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കാനായി തീരുമാനിച്ച് ഞങ്ങൾ ആ കാര്യം വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് പറയുകയാണ്. കർത്താവിൻ്റെ ദാസന്മാരെല്ലാം ഇവിടുണ്ട്, അതിൽ ഹൃദയപൂർവ്വമായി നിങ്ങൾ സഹകരിച്ചിട്ട് മാത്രമേ പോകാവൂ. രജിസ്ട്രേഷൻ പല സമയങ്ങളിലും കമ്പൽസറി ആയിട്ട് ചെയ്തിട്ടില്ല, എന്നാൽ ചില സമയങ്ങളിൽ ചെയ്ത് അതാരോടും പൈസ പിടിച്ച് വാങ്ങിക്കാൻ വേണ്ടിയല്ല, ദൈവദാസന്മാർക്ക് കൊടുക്കുവാനും ഇതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ $1 ദൈവസെല്ലാം പറഞ്ഞു, $1 പോയിട്ട് 10 cents ഇതിൻ്റെ ആരെയും പ്രത്യേകമായ മിസ്യൂസ് ചെയ്യാതാണ്. ദൈവവചനത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ കടക്കുക. എത്ര ദൈവം നമ്മൾ വിശ്വസിക്കുന്നു, നാം ഇവിടെ നിന്ന് കടന്നു പോകുന്നതിന് മുൻപേ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ നമ്മൾ പിടിക്കപ്പെടാൻ പോവുകയാണ്, നമ്മൾ സ്പർശിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളത് ആത്മാർത്ഥമായി വിശ്വസിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മുടെ കരങ്ങളെ ഉയർത്തി ഒരിക്കൽ കൂടെ നമ്മുടെ ദൈവത്തിന് മഹത്വപ്പെടുക്കാൻ വളരെ പ്രതീക്ഷയോടെ ദൈവസഭയിലായിരിക്കാം. വിദ്യാർത്ഥ ദൈവസഭയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന കർത്താവിന്റെ വലിയ ദാസം പാസ്റ്റർ ജേക്കബ് ജോൺ ഇപ്പോൾ മുൻപിട്ട് കടന്നു വന്ന വചനത്തിൽ നിന്ന് ദൈവനാമത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. ഈ ഫാമിലി കോൺഗ്രസ് വന്ന് സംബന്ധിപ്പാൻ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ പ്രാർത്ഥനയിൽ വന്ന് സംബന്ധിപ്പാൻ സർവശക്തനായ കർത്താവുമായ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇത് ഇന്നത്തെ പ്രോഗ്രാം ലീഡ് ചെയ്യുന്ന കർത്താവിൻ്റെ വിജയദാസം പാസ്റ്റർ ഷാജി ഡാനിയലിനായി, അതുപോലെ തന്നെ കൺവീനറായി സേവനം ചെയ്യുന്ന കർത്താവിൻ്റെ വിജയദാസം പാസ്റ്റർ എബ്രഹാം ചാക്കോ അവർ, രാജു വിനോദി സെക്രട്ടറി, ബ്രദർ ചാക്കോ സ്റ്റീഫൻ, ബാക്കി തുടർന്നായ യൂത്ത് ഇന്ത്യ, അതുപോലെ ലേഡീസ് കോർഡിനേറ്റർ, എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. വാസ്തവമായി മാത്യു ശമൽചാൻ, ഞാൻ 1970 ഹെബ്രോൺ ബൈബിൾ കോളേജിൽ കുമ്മനാട്ട് പഠിക്കുമ്പോൾ എന്നെ അച്ഛനാണ് തിയോളജി പഠിപ്പുവാനിടയായത്. താൻ ക്ഷീണിതനായിരിക്കുന്നെങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും,
അവർ കണ്ണന്മാരെ പോലെ ചെറുകടച്ചു കയറും, ബുദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. ദൈവത്തിൻ്റെ സ്ഥിരത്തോളം ആരോഗ്യത്തിൽ ദൈവം അദ്ദേഹത്തിന് ആരോഗ്യം കൊടുക്കുവാൻ ഇന്ന് നമ്മുടെ മധ്യത്തിൽ ദൈവത്തിനുടേ സാക്ഷ്യം തിരുവാണിടിയായല്ലോ. അതുപോലെ കർത്താവിൻ്റെ വിനീത ദാസന്മാർ ധാരാളമായിട്ട് ഇവിടുത്തെ റീജിയൻ ഭാരവാഹികൾ, അതുപോലെ കൗൺസിൽ മെമ്പേഴ്സ് എല്ലാ ഓർത്തവരും എല്ലാവരുടെയും പേരുകൾ എനിക്ക് പറയുവാൻ താല്പര്യമുണ്ടെങ്കിലും സമയക്കുറവുണ്ട്, ഞാൻ പറയുന്നില്ല. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എന്നോടൊത്ത് വലിയ ശുശ്രൂഷയിലായിരിക്കുന്ന നമ്മുടെ ജോയിന്റ് സെക്രട്ടറി പാസ്റ്റർ സാം ജോർജ് അവരുടെ ഓർത്ത് കഴിഞ്ഞ ദിവസം ദൈവജനം പ്രഘോഷിച്ചായ പാസ്റ്റർ ടി ഡി ബാബു, വിശേഷാൽ പഞ്ചാബ് റീജിയൻ്റെ പ്രസിഡന്റായ സേവനം ചെയ്യുന്ന പാസ്റ്റർ വത്സന അബ്രഹാം, ദീർഘനാളുകൾ ഞങ്ങൾ ഒന്നിച്ച് പഞ്ചാബിൽ സേവനം ചെയ്യുവാൻ കർത്താവ് സഹായിച്ചു, പാസ്റ്റർ വിൻസെന്റ് ജോസഫ് തുടങ്ങിയ അതുപോലെ നാട്ടിൽ നിന്ന് വന്നായ കർത്താവിൻ്റെ വിനയദാസന്മാർ. കഴിഞ്ഞ ദിവസം ഞാൻ പലരോട് സംസാരിച്ചപ്പോൾ അവിടെ പറഞ്ഞു, ഞാൻ ചോദിച്ചത് വല്ല ബന്ധുക്കളോ ചർച്ചയിൽപ്പെട്ടവരോ ആരെങ്കിലും ഉണ്ടോ? ഒന്നും ചെല്ലു പറഞ്ഞൊക്കെ ആരുമില്ല എന്ന് പറഞ്ഞു. ആരുമില്ലാത്തവരെ സഹായിക്കുവാൻ കഴിയുന്ന ദൈവത്തിനായി ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ആവശ്യങ്ങളെ സഹായിക്കുന്ന ദൈവത്തിനായി കരകളിയർത്തിയവർക്ക് സ്തോത്രം ചെയ്യുവാനായിട്ട് ഈ പ്രിയപ്പെട്ട് വന്നിരിക്കുന്ന കഥദാസന്മാരെ ഓർത്ത് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അറിയ ഭാരവാഹികൾ, അതുപോലെ അറിയാൻ ഭാരവാഹികളെ എല്ലാ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. സഭയുടെ ഒന്ന് ഒരു മിനിറ്റിൽ ദൗത്യം പറയുവാൻ, നമ്മുടെ പ്രസ്ഥാനം ദൗത്യം പറയുവാൻ, വരും കാലങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് ഞാൻ ഒന്നിൻ്റെ വാക്ക് പറയുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് പല താമസിക്കുന്നതിന് 3000 പുതിയ സഭ സുവിശേഷങ്ങൾ നേരാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം എത്തിക്കുവാൻ നാം ആഗ്രഹിച്ച തീരുമാനം കൗൺസിലെടുത്ത് പല മിഷണന്മാരെ അയച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളതിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യാം. അതുപോലെ നമ്മുടെ മറ്റുള്ള സാധുക്കൾ, വിധവമാരെ, പട്ടിണി കിടക്കുന്നവർ, പാപങ്ങളെ, അതുപോലെ വീടില്ലാത്തവരൊരു ഒരു സ്ഥലമില്ലാത്ത ധാരാളം, അതുപോലെ വിദ്യാഭ്യാസം നിർമ്മത്തിയില്ലാത്തതായ അനേക കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടി അവരെ സഹായിക്കുവാനായി നവതി ചാരിറ്റി ആരംഭിക്കാനിടയായി അതിൽ കൂടെ അനേകരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവാത്മാവ് നിങ്ങളെ ഹേമിക്കുന്ന പോലെ ആ പ്രവർത്തനത്തിൽ പ്രാർത്ഥിക്കുകയും സഹകരിച്ച് ചെന്നാൽ നമ്മുടെ മധ്യത്തിലുള്ളായ ക്ഷീണിതരായിട്ടുള്ളവരെ, സാധുക്കളെ നമുക്ക് കൈത്താങ്ങുവാൻ ഇടയാകുമല്ലോ. അതുകൂടാതെ കർത്താവിൻ്റെ വ്യത്യാസൻ നമ്മുടെ കണ്ണിമേട് പറഞ്ഞല്ലോ, കുമ്മനാട്ടിലെ സ്ഥലത്തെക്കുറിച്ച് അതിനെ ഉപയാത്മയുടെ 1 crore കൊടുക്കുവാൻ ഇടയായി. 2 crore ബാക്കി ആവശ്യമായിരിക്കുന്നത്. എന്നാൽ ആ കാര്യങ്ങളിൽ അദ്ദേഹത്തെ ഏകദേശം 290 crore ഇനിയും 1 lakh കൂടെ തന്നാൽ, ബാക്കിയുള്ള 10 crore കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നതുകൊണ്ട് 1 lakh തന്നുകൊണ്ട് 190 crore ആ പണത്തിന് വേണ്ടി ഓഫ് ഇട്ടാൽ തീർച്ചയായും ആ കാര്യം സാധിക്കുമില്ല എങ്കിൽ അടുത്ത 3 months ശേഷം ആ 1 crore സ്ഥലവും നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി അത് പ്രാർത്ഥിക്കുകയും സഹിക്കുക. അവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഭക്ഷണം ഉണ്ടാക്കുവാൻ, ഭക്ഷണം കൊടുക്കാനട്ടെ. ഇടിയാതെ ബിൽഡിംഗ് ബിൽഡിങ്ങിൻ്റെ പണികളെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അതുകൂടാതെ കുമ്മനാട് നടക്കുവാൻ പോകുന്ന ജനറൽ കൺവെൻഷനിലേക്ക് നിങ്ങളെ എല്ലാവരെയും അടുത്ത ജനുവരി നടക്കുന്ന ജനറൽ കൺവെൻഷനിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും പാഠപുസ്തകവും 2 ഭംഗം ആവാക്യം ആത്മാവ് സഭയോട് പറഞ്ഞ എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് 2 മരണത്താൽ ദോഷം വരികയില്ല. സ്തോത്രം. ജയിക്കുന്നവന് 2 മരണത്താൽ ദോഷം വരികയില്ല. വലിയ നിത്യമായ മരണം ആ നിത്യ നരകത്തിലേക്ക് പോകാണം. ജയിക്കുന്ന ദൈവനെ ദൈവം അവൻ അത്ഭുതകരമായി പിടിവെച്ച് തൻ്റെ കൃപയിൽ അത് തേജസ്സിന്മേൽ തേജസ്സുള്ളവരായി അവൻ്റെ വരവെങ്കിൽ നാം കർത്താവിനോട് ആയിരിക്കുന്ന ദിവസത്തിന് വേണ്ടി നാം കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ജയാളികളായി നാം തീരുവാൻ തക്കണം. യഥാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യാക്കോബിലെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, പരീക്ഷയിൽ പൊന്നുപോലെ പുറത്തു വരും. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കുന്നു. യോ പറഞ്ഞ പോലെ പരീക്ഷകളിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തീർച്ചയായും മുന്നേറിയാൽ പൊന്നുപോലെ പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നവർ ഒന്നുറക്കെ സ്തോത്രം ചെയ്യുവാനായിട്ട് കഴിയും. കഷ്ടതയിലൂടെ കടന്നുപോകുന്ന ദൈവവേദനയെ അങ്ങനെയല്ല, യോ പറഞ്ഞു ഞാൻ എൻ്റെ സ്വന്തം കണ്ണാൽ അവനെ കാണും. അവനെ നാം മുഖാമുഖമായി കാണുന്ന ദിനങ്ങൾ ഏറ്റവും അസനമാണ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ദിവസങ്ങളിൽ പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും വാദക്കലായിരിക്കുകയാണ്. എന്തർത്ഥ സംഭവങ്ങൾ ലോകത്തിൽ ഞെട്ടിപ്പിക്കുന്ന ആ സംഭവങ്ങൾ വിളിച്ചറിയിക്കുന്നത് നമ്മുടെ കർത്താവ് വേഗം വരുവാൻ പോവുകയാണ്. ആകയാൽ ഉറപ്പുള്ളവരായി നാം കർത്താവിനെ വേറെ ശക്തിയോടെ മുന്നേറുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവവചനം നമ്മൾ യഥാർത്ഥമായി ഉപകരിച്ചു നിന്നുകൊണ്ട് ആത്മാവിൽ അനുസരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജയകരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും.
കഷ്ടതകളിൽ നമുക്ക് ദൈവത്തെ കഷ്ടതകളിൽ നാം സന്തോഷിക്കുന്നവരായിരിക്കട്ടെ. ലോകത്തെ സ്നേഹിക്കാത്തവർ ജയിക്കുന്നവരാരാണ്? ലോകത്തെ സ്നേഹിക്കാത്ത ലോകത്തെയും ലോകത്തിലുള്ളതേയും ഒന്നിനെ സ്നേഹിക്കരുതേ. ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണുന്നവർ, ക്ഷമിക്കുന്നവർ, സ്നേഹിക്കുന്നവർ, പരീക്ഷയെ സഹിക്കുന്നവർ, സമ്പത്തിലൂടെ അപകാരം സന്തോഷത്തോടെ സഹിക്കുന്നവർ, കേസ് കൊടുക്കാത്തവർ, സഹനവും സുവിശേഷവരുടെ വ്യാപ്തിക്കായി വലിച്ചെറിയുന്നവർ, സ്തോത്രം, ത്യാഗികൾ, പ്രാർത്ഥിക്കുന്നവർ, ഉപസിക്കുന്നവർ, ഇടപെടാതെ സ്തോത്രത്തെ ജാഗരിക്കുന്നവർ, ആത്മാവിൽ ശക്തി സംഭരിക്കുന്നവർ, സ്തോത്രം നമുക്ക് ഇടപെടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം. ശത്രുവോട് എതിർക്കുവാൻ ബലം തരുന്ന ദൈവത്തിൻ്റെ കൃപകൾക്കായി നാം ദൈവത്തെ സ്തോത്രം ചെയ്യണം. ആത്മാവിൽ ശക്തി സംഭരിച്ചവരായി നമ്മുടെ ദൈവത്തെ പ്രസാദിച്ചുകൊണ്ട് പോയാൽ ദൈവം നമുക്ക് നമ്മെ ശക്തിയോടെ ഉപയോഗിക്കുന്ന ദൈവമാണ്. എന്നെ ഏറ്റവും സന്തോഷിതരായ ഒരു ദൈവത്തെ പ്രസാദിപ്പിച്ചതായ രാജാക്കന്മാർ ഒരു രാജാവാണ് എസക്കിയ രാജാവ്. അദ്ദേഹം ദൈവത്തെ പ്രസാദിപ്പിച്ചു. രണ്ടാമത്തെ ആലയത്തിന്റെ വാതിലുകൾ അവൻ അടുത്തി കിടന്ന വാതിലുകൾ തുറന്നു. മൂന്നാമത് അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹം ആലയത്തെ ശുദ്ധീകരിച്ചു. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ഈ പരിശുദ്ധ ഈ ദൈവത്തിന്റെ ആത്മാവെ നമ്മുടെ ഹാലലുയ ആലയമാകുന്ന ഹാലലുയ വൃത്തത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവെ ഈ ആലയത്തിൽ വന്നതിനായി നമ്മുടെ കരകളിലൊക്കെ ഉറക്ക സ്തോത്രം ചെയ്യാൻ കഴിയും. അടുത്ത് നമ്മൾ വായിക്കും, അവിടെ വായിക്കുമ്പോൾ അവൻ പാട്ട് പാടുവാൻ തുടങ്ങി. ഞാൻ ബുദ്ധി കൊണ്ട് പാടും, ആത്മാവ് കൊണ്ട് പാടും. പാടുവാൻ കഴിയുമോ? ശാന്തമായിരിക്കാതെ ആത്മാവ് നിറഞ്ഞ് പാടി ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സന്തോഷത്തോടെ അവർ സ്തോത്രം ചെയ്തു. എല്ലാത്തിനും സ്തോത്രം ചെയ്യാനുള്ള ദൈവത്തിന്റെ വചനം. അടുത്തത് ആരോട് വായിക്കുമ്പോൾ ആരാധന യഥാസ്ഥാനത്തായി ഹോമയാഗവും പാനീയയാഗവുമായി അനേക യാഗങ്ങൾ അവിടെ അർപ്പിക്കുവാനിടയായി. സകല ജനവും രാജാവും സന്തോഷിച്ചു. സന്തോഷമില്ലാത്ത ജനത്തിന് മധ്യത്തിൽ വലിയൊരു സന്തോഷം വന്നെ. സ്തോത്രം. ഈ 2000 ഈ പൗനാലിൽ ഇവിടെ നടക്കുന്നതായ ഈ കോൺഫറൻസിൽ സന്തോഷം തരുന്ന ദൈവത്തിനായി ഒന്ന് ഉറക്കെ സ്തോത്രം ചെയ്യാം. സന്തോഷത്തോടെ, ഹല്ലേലൂയ, ദുഃഖത്തോടല്ല, മാനഭാവത്തോടല്ല, സന്തോഷത്തോടെ, സന്തോഷത്തോടെ, ഹല്ലേലൂയ, വിടുതലറ്റവരുടേതായി മടങ്ങിപ്പോകുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്. കാര്യക്ഷണത്തിലല്ലോ നടന്നത്, ദൈവപ്രവർത്തിക്ക് ഒറ്റ സെക്കൻഡ് മതി. മനുഷ്യരാല സാധ്യമെങ്കിലും കാര്യം ക്ഷണത്തിലല്ലോ നടന്നത്. ശ്രീമാരകഥ അല്പനേരം ദൈവത്തിൽ നിന്ന് ഉറക്കെ സ്തോത്രം ചെയ്യാം. കാര്യം ക്ഷണത്തിലല്ലോ നടന്നത്. ശ്രീമാർ, നിന്റെ വിഷയത്തിന് ക്ഷണത്തിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന് ഞാൻ ഉറക്കെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. വിശ്വസിക്കേണ്ട മാസങ്ങൾ എടുത്തേക്കാം, വർഷങ്ങൾ എടുത്തേക്കാം, എന്നാൽ ക്ഷണത്തിലല്ലോ കാര്യം സാധിക്കുന്നത്. അവർ തങ്ങളെ തന്നെ താഴ്ത്തി, തന്നെത്താൻ താഴ്ത്തിയ ദൈവത്തിനെ ഉയർത്തും. ഐക്യമത്വം നൽകുവാൻ തക്കണം. ദൈവത്തിന്റെ കൈ വ്യാപരിച്ചു. ഏകാഗ്രതയും ഏക മനസ്സുള്ളവരായി. സ്തോത്രം. ഐക്യമത്യം തരുന്ന ദൈവമാണ്. സ്തോത്രം, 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 സ്തോത്രം. നമ്മുടെ യൂണിറ്റി എന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ. പ്രാർത്ഥന കേട്ട് ജനത്തിൽ സൗഖ്യമുണ്ടായി. ഇന്നിവിടെ ആരാധിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ എന്താണെന്ന് അറിയാമോ? ബന്ധനങ്ങൾ അഴിയുന്നു, കെട്ടുകൾ പൊട്ടുന്നു, രോഗികൾ സൗഖ്യമാകുന്നു. അവരുടെ കാലത്ത് സൗഖ്യമുണ്ടായതുപോലെ ദൈവം നമ്മെ അത്ഭുതമായി സൗഖ്യമാക്കുമെന്ന് വിശ്വസിക്കുന്നവർ ഒന്നൊക്കെ സ്തോത്രം ചെയ്യാൻ കഴിയും. അടുത്ത അവരോട് വായിക്കുമ്പോൾ ദശാംശം അനവധിയായി കൊണ്ടുവന്നു. ദൈവത്തെ ജയാളികളായി തീർന്ന, ജയാളിയായി തീർന്ന രാജാവിന്റെ മുമ്പിൽ ദശാംശത്തിന്റെ കൂമ്പാരം വരികയാണ്. ധാന്യം, വീഞ്ഞ്, എണ്ണ, തേന്, വിളവ് അനവധിയായി കാളകൾ, ആടുമാടുകൾ കൊണ്ടുവന്നു. ഞാൻ കുമ്പനാട്ടിൽ നിന്ന് 40 വാസപ്രാർത്ഥന കണ്ടത് കാറ്, ബൈക്ക്, എണ്ണ, സ്തോത്രം, റബ്ബറ്, കപ്പ, സാരി, മാച്ച് എല്ലാം വന്നു. ജനം കൊണ്ട് മരിച്ചറി കോടിക്കോടി രൂപ അവിടെ ഉണർവുണ്ടായപ്പോൾ ദൈവം തരുവാനിടയായി. സ്തോത്രാച്ച കൂടാതെയും അത്ഭുത പ്രവർത്തിപ്പാൻ കഴിയുന്ന ദൈവത്തിനായി കാര്യമെടുത്തുന്ന യഥാർത്ഥമായ ഉണർവ് വന്നു കഴിഞ്ഞാണല്ലോ ലോകത്തെ ചപ്പും ചവളിൽ നിന്നവരെ എല്ലാം വലിച്ചെറിവാനിടയാവും. അവർ എല്ലാം പൊതുവകയാനിടയാവും. സ്തോത്രം. ദശാംശത്തിന്റെ കൂമ്പാരങ്ങളെ കണ്ടപ്പോൾ ദൈവത്തെ വാഴ്ത്തി. ദൈവം നമ്മളെ ആത്മീയമായിട്ടും മാത്രമല്ല ഭൗതികമായി അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുന്നവർ കരമുയർത്തി ഉറക്ക സ്തോത്രം ചെയ്താൽ നിന്റെ അവസ്ഥകൾക്ക് മാറ്റിക്കൊണ്ട് അവർ നിന്നെ ഭൗതികമായി അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നിന്നെ തൃപ്തി ആയി വളരെ സൃഷ്ടിച്ചിരിക്കുന്നു. വലിയവർക്കും ചെറിയവർക്കും കൊടുത്തു. പാവപ്പെട്ടവരെയും കൈവിടാത്ത ദൈവം.
ചെറിയവരെയും വലിയവരെയും അനേകം ഉന്നതനായി തീർന്നു സകല പ്രവർത്തികളും ഇതിലും കിതാബനായി മരണസമയത്ത് എല്ലാവരും അവനെ ബഹുമാനിച്ചു. സ്തോത്രം ജയാളിയായ സഖ്യ രാജാവിനെ ജനം ബഹുമാനിച്ചു. പ്രൈസ് ദ ലോർഡ്. ദൈവദേവമേ, നാം കർത്താവിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ നമ്മെ തീർച്ചയായും ദൈവം പാലല്ല തലയാ എന്ന ദൈവമാണ് അവൻ ഉയർച്ചു തരുന്ന ദൈവമാകിയ ഞാൻ വളരെ സന്തോഷമുള്ളവരാണ് ഇവിടെ നിൽക്കുന്നത്. സന്തോഷമുള്ള എല്ലാവരും ചേർന്ന് ദൈവത്തിൽ മാത്രപ്പെട്ട് അല്ലേ പറഞ്ഞ് അല്ലേലൂയ. എന്നോട് എന്നോട് പ്രവർത്തിച്ചിരിക്കുന്ന കർത്താവ് ദാസൻ കൺവീനർ രാജു കുഞ്ഞോലി, എന്നോട് പ്രവർത്തിച്ച യൂത്തിന്റെ റെപ്രസെന്റേറ്റീവ്, നാഷണൽ റെപ്രസെന്റേറ്റീവ് ീന, ഇവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിന് മുമ്പ് എന്റെ ബോർഡായിരുന്ന ട്രഷറർ തിരഞ്ഞെടുത്ത് വന്നു മുതൽ ഞാൻ പ്രത്യേക ദിവസത്തോടെ പ്രാർത്ഥിച്ചു കൊടുത്തു, കർത്താവെ ഈ കോൺഗ്രസ് ഏറ്റവും അനുഗ്രഹം നടക്കണം, ഒരു ഫൈനാൻസുകാരി പ്രയാസം ഉണ്ടായിരുന്നു, വളരെ പ്രാർത്ഥിച്ചു കൊടുത്ത വിഷയമാണ്. അത് ദൈവം സഹായിച്ചതിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഞാൻ കണക്കെടുത്തപ്പോൾ ചർച്ചിൻ്റെതായ ഡൊണേഷനും അതായത് ഇംഗ്ലീഷിലായിരുന്ന ഡൊണേഷനുമായിട്ട് $20,000 കുറവുണ്ടായിരുന്നു. ഞാൻ പലരെയും നാഷണലുള്ള എല്ലാവരെയും വിളിച്ച് പറഞ്ഞു, $20,000 ഷോർട്ട് ഉണ്ട്, നമുക്ക് കഴിഞ്ഞ കാലങ്ങളെ പോലെ ചർച്ചിൻ്റെ ഡൊണേഷൻ വരുന്നില്ല എന്ന് പറയും. പലർക്ക് വേണ്ടി ഞങ്ങൾ ഇമെയിൽ അയക്കുകയും ചെയ്തപ്പോൾ ചർച്ചുകളിൽ ഏകദേശം അധിക വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും ഒരു $30,000 വരുമ്പോൾ ദൈവം സർവനായ ദൈവം വിളിയാക്കിയ ആയി സ്തോത്രം ചെയ്തു. ആ ചർച്ചിലെ പ്രധാനമായ രണ്ട് ചർച്ചിലെ റെക്കഗ്നിഷൻ്റെ ആവശ്യമുണ്ട്. അത് ഹൂസ്റ്റണുള്ള IPC ഹെബ്രോൻ ചർച്ച് ഏറ്റവും ആ ചർച്ചും പിന്നെ ലിവിംഗ് വാട്ടർ ചർച്ചുമാണ്. എമൗണ്ട് പറഞ്ഞ എമൗണ്ട് എടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ പൈസ തന്ന ആ രണ്ട് ചർച്ചിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതുപോലെ ഇൻഡിവിജ്വലായിട്ട് $2,500 വിളിച്ച് തന്ന രണ്ട് സഹോദരങ്ങളുണ്ട്. അത് മെഡസിലോട്ട് എപ്പി ഞാൻ പ്രസ്താവിക്കുന്നില്ല. ഇവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ പല സ്ഥലങ്ങളിൽ ഞാൻ ഫോണിക്കൂടെ പലരോടും ഞാൻ വിളിക്കുകയും ചർച്ചകൾ സംസാരിക്കുകയും ഇൻഡിവിജ്വലായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവരുടെ ഓരോ സംസാരങ്ങൾ കേട്ടപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛാ വിഷമിക്കേണ്ട, ഔഷണമാണ് നടക്കുന്നത്, എല്ലാം നന്നായി നടക്കുമെന്ന് പറഞ്ഞു. എന്നാലും വിഷമത്തോടിരിക്കുന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് ചില വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ഉടനെ തന്നെ 500, 1000, 200 ഡൊണേഷനായിട്ട് വരികയായിരുന്നു. നമ്മുടെ ദൈവം എത്ര വിശ്വസനായിരിക്കാം, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എന്നെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തി താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ ഈ 4 ദിവസം കോൺഗ്രസ് നടത്തുന്ന ആദ്യമായിട്ടാണ് സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. ഞാൻ ഫൈനാൻസുകാരികളിലും പണക്കാരികളിലും ഞാൻ കൃഷിയായിക്കൊണ്ടാണ് ഇതിൽ രണ്ടു വാക്ക് പറയാൻ തരാഞ്ഞത്. എൻ്റെ കൂടെ പ്രവർത്തിച്ച എൻ്റെ കൂടെ പ്രവർത്തിച്ചതായ ലോക്കൽ ട്രഷറായിരിക്കുന്ന രാജൻ മലയിൽ എന്നോട് ആത്മാർത്ഥമായി അദ്ദേഹം പ്രവർത്തിച്ചത് ദിലഹാസനാണ്. പ്രസംഗം കേൾക്കാതെ അവരുടെ ടീമുണ്ടായിരുന്ന രജിസ്ട്രേഷനിൽ ചെയ്ത എൻ്റെ മീനാള് ജോയ് തുമോണാണ്. അവര് ആത്മാർത്ഥമായി ആ മീറ്റിംഗ് സംബന്ധിക്കാതെ ഹോളിന്റെ രാവും പകലും അവർ 3-4 പേര് എല്ലാവരുടെയും പേര് പറഞ്ഞു താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആരെയും പേരുന്നില്ല. അവർ ഞങ്ങളെ വളരെ അധികം എന്നെ അവരെ സഹായിച്ചതായി പ്രത്യേകം എന്റെ നന്ദിയെ രേഖപ്പെടുത്തിക്കൊടുത്തു. അതുപോലെ അഷറായിട്ട് പ്രവർത്തിക്കുന്ന അനേകരുണ്ട്. അവര് സാധാരണ ഞാൻ പ്രവർത്തിക്കേണ്ടിയായിരുന്നു. അവരുടെ ഉത്തരവാദിത്തം എടുത്ത് പണം എണ്ണി എന്നെ കൊണ്ട് ഏൽപ്പിച്ച സമയങ്ങളെടുത്ത് പണം എണ്ണി എന്നെ ഏൽപ്പിച്ച അഷറിനും എന്റെ വളരെ നന്ദിയെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ സെക്രട്ടറിയായി പ്രവർത്തിച്ച് പണമിടുന്ന സമയത്ത് ഞങ്ങൾ മുന്നേ വന്ന് അതെല്ലാം നോക്കി ചെയ്ത സെക്രട്ടറിയോട് എന്റെ വളരെ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ ദേവദാസന്മാർ ഓരോ മിനിറ്റ് എടുത്തത് അധികമല്ല, കാരണം ഒരു വർഷത്തിലധികമായി കഠിനാധ്വാനം ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്ത കർത്താവിൻ്റെ ദാസന്മാർ സ്റ്റേജിൽ വന്ന് ഒരു മിനിറ്റ് ദൈവജനത്തെ അഭിസംബോധന ചെയ്ത അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് കർത്താവിൻ്റെ വചനത്തിൽ നാം ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണിലെ ദൈവശ്രമ തലയ്ക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ സ്ഥലത്തിലെടുത്ത ഓഫർ ട്രിക്കായി സ്തോത്രം. ഇത് ഇന്ത്യ ബന്ധ ക്രിസ്തീയ സഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അവർ അനുഗ്രഹമാക്കി ദൈവരാജ്യം മഹത്വത്തിന് കാരണമാക്കി തീർക്കണമേ. തുടർന്ന് ഞങ്ങളോട് സംസാരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. കർത്താവിൻ്റെ വിജയദാസൻ ഡോക്ടർ വത്സൻ എബ്രഹാം അവർ മുൻപോട്ട് കടന്നു വന്ന ദൈവോദനത്തിൽ നിന്ന് ശുശ്രൂഷിക്കുകയും അദ്ദേഹത്തിൻ്റെ സന്ദേശം ഡോക്ടർ ജോൺ കെ മാത്യു മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ചെയ്യും. പ്രാർത്ഥനയോടെ നമുക്ക് ദിവസമില്ലായിരിക്കാം എന്ന് എനിക്ക്. The greatest sermon can be preached in 18 minutes. ഏറ്റവും മെച്ചമായ ഒരു പ്രഭാഷണം 18 മിനിറ്റ് കൊണ്ട് നടത്തിയെടുക്കുവാൻ കഴിയും.
The greatest sermon that was ever preached was a sermon of Jesus Christ on the Sermon on the Mount. ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്രസംഗം യേശുക്രിസ്തുവിന്റെ ഗിരി പ്രഭാഷണമാണ്. And that can be preached in 18 minutes. ആ പ്രഭാഷണം 18 മിനിറ്റ് കൊണ്ട് പര്യവസാനിപ്പിക്കുവാൻ കഴിയും. I thank the Lord has had his gracious hand upon the IPC family. ഇന്ത്യ പെന്തക്കോസ്റ്റ് ദൈവസഭ എന്ന ആ വിശാലമായ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ കൃപയുടെ കരങ്ങൾ ഉണ്ട് എന്ന് ഞാൻ സമ്പൂർണ്ണമായി വിശ്വസിക്കുന്നു. If you believe that, would you raise your hand and say praise the Lord? വിശ്വസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും തങ്ങളുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah. Glory to God. I want to offer my respect and salutation to the convener, the secretary, the treasurer, for the tremendous job of coordinating this conference, and I salute them. ഈ മഹാസമ്മേളനം ഇത്രയും വിജയപ്രദമായി നടത്തത്തക്കവണ്ണം ഇതിന്റെ പിൻപിൽ അധ്വാനിച്ച ഈ കോൺഫറൻസിന്റെ കൺവീനർ, സെക്രട്ടറി, ട്രഷറർ, മറ്റെല്ലാ പ്രവർത്തകർക്കുമുള്ള സ്നേഹ വന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു. My greetings to Pastor Matthew Samuel, Senior Minister, and Pastor Jacob John, and the General Council, office bearers, and all the regions and states that are represented here. I greet you in Jesus' name. ഇന്ത്യ പെന്തക്കോസ്റ്റ് ദൈവ സഭയിലെ ഏറ്റവും സീനിയർ ശുശ്രൂഷകരിൽ ഒരാളായ അനുഗ്രഹീത ദൈവദാസൻ പാസ്റ്റർ മാത്യു സാമുവൽ അവരുകൾക്കും ഇന്ത്യ പെന്തക്കോസ്റ്റ് ദൈവ സഭയുടെ പ്രസിഡന്റ് പാസ്റ്റർ ജേക്കബ് ജോൺ അനുഗ്രഹീതരായ എല്ലാ ദൈവ പ്രത്യന്മാർക്കും സ്നേഹവന്ദനങ്ങൾ. If you were on a vacation and you were to visit the seven churches of Asia Minor, you would most likely not visit the church that I'm about to speak on. നിങ്ങൾക്ക് ഒരു വെക്കേഷൻ ചെലവഴിക്കുന്നതിനു വേണ്ടി വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏഴ് സഭകൾ സന്ദർശിക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഒരുപക്ഷേ ഇന്ന് ഞാൻ പറയുവാൻ പോകുന്ന സഭ നിങ്ങൾ സന്ദർശിച്ചു എന്ന് വരില്ല. Because it was a very weak and tiny church. എന്തുകൊണ്ടെന്നാൽ അത് ബലഹീനമായ ഒരു ചെറിയ സഭയാണ്. The most fashionable wealthy church was the church of Laodicea. ഏറ്റവും സമ്പന്നമായ കണ്ടാൽ ആകർഷണീയമായ സഭയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ലവോദിക്യ സഭയാണ്. The best PR of the seven churches was the church of Laodicea. ഏറ്റവും നല്ല പബ്ലിക് റിലേഷൻ അല്ലെങ്കിൽ സമൂഹത്തോട് വ്യക്തമായി സംവാദിക്കുന്ന ഒരു സഭയും ലവോദിക്യ സഭയാണ്. The best bankers and the most wealthy people of the seven churches of Asia Minor were the church of Laodicea. ഏഷ്യ മൈനറിലുള്ള ഏഴ് സഭകളിലും ഏറ്റവും അധികം സമ്പന്നന്മാർ ബാങ്കിന്റെ ഉടമകളായിട്ടുള്ളവരൊക്കെ സംബന്ധിച്ചിരുന്നത് ലവോദിക്യ സഭയിലാണ്. The bankers of the city of Laodicea was honored in Rome. ലവോദിക്യ സഭയിലുള്ള ഇങ്ങനെയുള്ള മുതലാളിമാരായ ആളുകൾ റോമിൽ വളരെയേറെ സ്വീകരിക്കപ്പെട്ടിരുന്നു. When the city of Laodicea was shaken and demolished by earthquakes, the Roman Empire decided to give a subsidy to rebuild Laodicea, and Laodicea refused to accept the help of the Roman Empire. ഭൂകമ്പത്താൽ ലവോദിക്യ സഭയും ആ പട്ടണവും തകർന്നപ്പോൾ അത് പുതുക്കി പണിയുവാനുള്ള സാമ്പത്തിക സഹായം റോമിലെ ബാങ്കുകൾ വാഗ്ദാനം ചെയ്തപ്പോൾ തങ്ങൾക്ക് അത് വേണ്ട എന്ന് പറഞ്ഞ് നിരസിച്ചവരാണ് ലവോദിക്യ. Because they were very proud people. എന്തുകൊണ്ടെന്നാൽ തങ്ങളായിരുന്ന സ്ഥിതിയിൽ അവരെ അത്യധികം അഭിമാനം കൊണ്ടിരുന്നു. They boasted about their wealth, and they boasted about the medical school that they had in that city. They boasted about the thousands of people that came to that city for eye treatment. അവർക്ക് ദൈവം കൊടുത്ത അവർക്ക് ലഭ്യമായിരുന്ന എല്ലാ സമ്പത്തിനെക്കുറിച്ചും അവിടെ നിലനിന്നിരുന്ന ഏറ്റവും പ്രശസ്തമായ മെഡിക്കൽ കോളേജ്, അവർ നൽകിയിരുന്ന അപൂർവമായ നയനങ്ങൾക്കുള്ള ചികിത്സ, ഇതിന്റെ എല്ലാം പേരിൽ വളരെയേറെ പ്രശംസിച്ചിരുന്ന കൂട്ടരാണ് ലവോദിക്യ. But when the risen Lord looks through his x-ray eyes, he does not compliment this church. എന്നാൽ സർവശക്തനായ ദൈവം, എല്ലാം കാണുന്ന സർവശക്തൻ തന്റെ കണ്ണടകളിൽ കൂടെ ഈ സഭയെ നോക്കുമ്പോൾ
തനിക്ക് പ്രശംസനീയമായി പറയുവാൻ ഒന്നും തന്നെയില്ല. But he compliments a very weak, tiny, feeble church. എന്നാൽ ഏറ്റവും ബലഹീനമായ ചെറിയ ഒരു സഭയെ കർത്താവ് വളരെയേറെ പ്രശംസിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. The city in which this church dwelt was completely demolished by an earthquake in AD 17. 1817-ൽ ഒരു ഭൂകമ്പത്താൽ ആ പട്ടണം പാടെ തകർക്കപ്പെടുവാനിടയായി. It took 73 years for that city to be rebuilt. അത് പുതുക്കി പണിയുവാൻ 73 സംവത്സരങ്ങൾ എടുത്തു. But Jesus, when he looks at this church, he tells in verse 12 of chapter 3, him who overcomes I will make a pillar in the temple of my God. എന്നാൽ ആ സഭയെ കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നത് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 12-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അത് ഇപ്രകാരമാണ്, him who overcomes I will make a pillar in the temple of my God. ഞാൻ വേഗം വരുന്നു, ജയിക്കുന്നവനെ ഞാൻ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ ഒരു തൂണാക്കും, അവൻ ഒരിക്കലും അവിടെ നിന്ന് പോകയില്ല. Never again will he leave that place. ഒരിക്കലും അവൻ അവിടെ നിന്ന് പോകേണ്ടി വരികയില്ല. The city that was known for earthquakes and people left their homes constantly, the Lord is reassuring and giving them a sense of security. I'm going to make you a pillar and Amen. Never again will you Amen. Be able to go out and Amen. Dwell with fear in your life. എപ്പോൾ വേണമെങ്കിലും ഒരു ഭൂകമ്പം ഉണ്ടാകാം, അവിടെ നിന്ന് ജീവരക്ഷയ്ക്ക് വേണ്ടി ആളുകൾ ഓടിപ്പോകേണ്ടി വരും എന്ന ഭയം നിലനിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആ സഭയോട് പറയുന്നു, നീ ഓടിപ്പോകേണ്ടി വരികയില്ല, നീ അവിടെ നിലനിൽക്കുന്ന ഒരു തൂണായിരിക്കും. The city was founded by a man called Attalus the second, and he was also known as Philadelphos, after which the city was named Philadelphia. Attalus രണ്ടാമനെന്നും ഫിലദൽഫോസ് എന്ന മറുപേരുള്ള ഒരു മനുഷ്യനാണ് ഈ പട്ടണം പണിതത്. It was built in 150 BC. BC ക്രിസ്തുവിന്റെ ജനനത്തിന് 150 വർഷങ്ങൾക്ക് മുമ്പ് പണിതതാണ് ഈ പട്ടണം. It was located, it bordered on three countries, Mysia, Lydia and Phrygia. മൂന്ന് രാജ്യങ്ങൾ, മൈസിയ, ലിഡിയ, ഫ്രിജിയ എന്ന പേരുള്ള മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി ചേരുന്നിടത്ത് പണിയപ്പെട്ടതാണ് ഈ പട്ടണം. The founder had one purpose in mind. അത് പണിയുമ്പോൾ അത് നിർമ്മിച്ച ആളിന്റെ ഹൃദയത്തിൽ പ്രധാനമായി ഒരു ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. He wanted the city to be a training center to train people and spread the Grecian culture and the Greek language. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതായിരുന്നു, ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലെല്ലാം ഗ്രീക്ക് സംസ്കാരവും ഗ്രീക്ക് ഭാഷയും പ്രചരിപ്പിക്കുന്ന അതിന്റെ ഒരു കേന്ദ്രമായിരിക്കും. The Roman Empire wanted to make sure there was unity and the people would understand and live by the Grecian customs and mannerisms and language. ലോകമെല്ലാം വ്യാപിച്ചു കിടന്ന റോമരാജ്യത്തിന് ഐക്യത നിലനിർത്തുവാനും ഈ സംസ്കാരം പടരപ്പെടുവാനുമുള്ള വലിയ താല്പര്യമുണ്ടായിരുന്നു. And so he wanted to make sure that the Grecian language and the culture would spread from the city. അതുകൊണ്ട് തന്നെ യവനായ ഭാഷയും സംസ്കാരവും റോമ സാമ്രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും പ്രചരിപ്പിക്കപ്പെടുവാൻ അവർ ആഗ്രഹിച്ചു. So the purpose of the city was missions right from the beginning. അതുകൊണ്ട് ആ പട്ടണം ആരംഭിച്ച ആദ്യ നാള് മുതൽ അതിന്റെ സ്ഥാപകരുടെ ലക്ഷ്യം ഈ സംസ്കാരം പടർത്തുക എന്നതായിരുന്നു. The Roman Empire was a vast empire. റോമൻ സാമ്രാജ്യം വളരെ വിശാലമായ ഒരു സാമ്രാജ്യമാണ്. The northern portion was England. അതിന്റെ വടക്കേ അറ്റം ഇംഗ്ലണ്ട്. The southern portion was Morocco in Africa. ആഫ്രിക്കയിലുള്ള മൊറോക്കോ ആണ് അതിന്റെ തെക്കേ അതിർത്തി. The eastern portion was Iraq. ഇറാഖ് അതിന്റെ കിഴക്കേ അതിർത്തിയായിരുന്നു. 70 million people living in the Roman Empire at that time. 700 ദശലക്ഷം ആളുകൾ പാർത്തിരുന്ന ഒരു സ്ഥലമാണിത്. And the Romans built the roads and the infrastructure, and that is where the saying came, all roads led to Rome. നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ
എല്ലാ വഴികളും റോമിലേക്ക് എന്നത് എന്റെ സാങ്കത്യമായി ഈ രാജ്യങ്ങളിൽ നിന്ന് പട്ടണങ്ങളിൽ നിന്നെല്ലാം റോമിലേക്ക് വിശാലമായ വീഥികൾ ഉണ്ടായിരുന്നു. And to this church, Jesus never rebukes. There is not one criticism concerning this church. ഒരേ ഒരു ചെറിയ കാര്യമല്ലാതെ ഈ സഭയെക്കുറിച്ച് ഹാനികരമായി ദോഷമായി പറയുവാൻ യേശുക്രിസ്തുവിനൊന്നും ഉണ്ടായിരുന്നില്ല. Striking imagery and symbols, Jesus speaks to this church. ഈ ചർച്ചിനെ കുറിച്ച് വളരെ വ്യക്തമായി യേശുക്രിസ്തു സംസാരിക്കുന്നു. Jesus says, I hold the key. അവിടെ അവരോട് പറയുന്ന കാര്യങ്ങളിൽ ഒന്നിതാണ്, ഞാൻ എന്റെ കരങ്ങളിൽ താക്കോൽ പിടിച്ചിരിക്കുന്നു. And it is the key of David. അത് ദാവീദിന്റെ താക്കോലാണ്. Because he came through the lineage of David, he is entitled to the throne of David. ആ ദാവീദിന്റെ വംശാവലിയിൽ കൂടെ തനിക്ക് ലഭ്യമായ ആ സിംഹാസനത്തിന്റെ താക്കോൽ യേശുവിന്റെ കൈകളിലുണ്ട്. God the Father had given him all authority in heaven and earth and also over hell. ആ താക്കോൽ കൈയിലുള്ളവന് സർവശക്തൻ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകിയിട്ടുണ്ട്. The key is in the hand of Jesus. ആ താക്കോൽ യേശുവിന്റെ കരങ്ങളിലുണ്ട്. Notice in Matthew chapter 16 verse 19, Jesus tells Peter, I give you the keys of the kingdom of heaven. മത്തായിയുടെ 16-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ യേശു പത്രോസിനോട് പറയുന്നു, ഞാൻ ഇതാ താക്കോൽ നിന്റെ കരങ്ങളിൽ തരുന്നു. The keys was in the hand of Jesus, not in the hand of Peter. ഇപ്പോൾ ഈ താക്കോൽ പത്രോസിന്റെ കരങ്ങളിലല്ല, യേശുവിന്റെ കരങ്ങളിലാണ്. Jesus gave the keys to Peter. എന്നിട്ട് യേശു ഈ താക്കോൽ പത്രോസിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. Jesus told Peter to use those keys. പത്രോസിനോട് യേശു പറയുന്നത് ഇതാണ്, ഈ താക്കോൽ നിനക്ക് ഉപയോഗിക്കുവാനാണ്. Peter used the key on the day of Pentecost, proclaiming the gospel, and 3,000 Jews were called into the kingdom of God. അധികാരത്തിന്റെ ആ താക്കോൽ കൈവശമുള്ള പത്രോസ് പെന്തക്കോസ്ത് ദിവസത്തിൽ പ്രസംഗിക്കുമ്പോൾ 3,000 പേരുടെ ഹൃദയങ്ങളാണ് തുറക്കപ്പെട്ടത്. When God asked Peter and John to go to Samaria, Peter used that key again by laying hands on the Samaritans and they received the Holy Spirit in their life. അധികാരത്തിന്റെ താക്കോലുമായി ശമരിയയിലേക്ക് പീറ്റർ കടന്നുപോകുന്നു. അദ്ദേഹം കരങ്ങൾ വയ്ക്കുമ്പോൾ ജനങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നു. Supernatural vision, and he is in obedience to the vision, he goes to the house of Cornelius and ministers there, and while he ministers, the Cornelius and the family come and believe and are baptized, and he opens the door to the Gentiles. യേശു നൽകിയ അധികാരത്തിന്റെ താക്കോലും അതിനോടൊപ്പം തനിക്ക് ലഭ്യമായ ദർശനവുമായി കൊർനേലിയോസ് എന്ന പേരുള്ള ജാതീയ മനുഷ്യന്റെ ഭവനത്തിലേക്ക് പത്രോസ് കടന്നുപോകുന്നു. ആ ഭവനത്തിലുള്ളവരും അനേകരും ക്രിസ്തുവിന്റെ ശിഷ്യരായി തീരുന്നു. Peter used the keys to bring the first Jews, the first Samaritans and the first Gentiles in the kingdom of God. ഇതേ താക്കോൽ ഉപയോഗിച്ച് യഹൂദന്മാരെയും ശമരിയക്കാരെയും ജാതികളെയും സഭയിലേക്ക് പത്രോസ് ആകർഷിക്കുകയാണ്. Dear pastor, dear brother, dear sister, Christ is giving you the key. Amen. ഇന്ന് മുതൽക്കാലം ഇവിടെ കൂടി വന്നിരിക്കുന്ന സുവിശേഷന്മാരോട് പാസ്റ്റർമാരോട് എല്ലാ വിശ്വാസികളോടും പറയട്ടെ, ഇന്ന് മുതൽക്കാലം ആ അധികാരത്തിന്റെ താക്കോൽ യേശു നിങ്ങളുടെ കരങ്ങളിൽ നൽകി തരികയാണ്. ഹല്ലേലൂയാ. He represents the authority of Jesus. നമുക്കറിയാം ഈ താക്കോൽ യേശുവിന്റെ അധികാരത്തിന്റെ അടയാളമാണ്. He is giving you those keys. ആ താക്കോൽ ഇന്ന് മുതൽക്കാലം മടികൂടാതെ യേശു നമ്മുടെ കരങ്ങളിൽ നൽകുകയാണ്. പരിശുദ്ധാത്മാവ് പറയുന്ന ഇതാണ്, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ വെച്ചിരിക്കുന്നു. Yes, place an open door before you. ആ വാതിലുകൾ തുറന്നതാണ്, തുറന്ന ഒരു വാതിൽ വെച്ചിരിക്കുന്നു. He has opened the door because he has the key and has given him the key to use the key to go to those open places. ഈ വാതിലുകൾ തുറക്കുവാൻ
യേശുവിന് അനായാസമാണ്. എന്തുകൊണ്ടെന്നാൽ അവന്റെ കയ്യിൽ അധികാരത്തിന്റെ താക്കോലുണ്ട്. The Lord is all powerful and he can open doors in unexpected places. ഏറ്റവും അപ്രതീക്ഷിതമായ സ്ഥാനത്ത് നമുക്ക് വേണ്ടി വാതിലുകൾ തുറക്കുവാൻ യേശുവിന്റെ താക്കോൽ പര്യാപ്തമാണ്. ഇന്ന് മുഴക്കാലം ആ അധികാരത്തിന്റെ താക്കോൽ കർത്താവ് നമ്മെ ഏൽപ്പിക്കുകയാണ്. But not a bulldozer. താക്കോൽ ഉപയോഗിക്കുവാനാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. അതിനു പകരം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തുവാനല്ല. Don't need to push, don't need to barge, don't need to manipulate. He will open the door. Wait patiently. Amen. When he opens, hallelujah, walk in and see what God will do. ഒരു തന്ത്രങ്ങളും ഒരു ശക്തിയും ഒരു വിഘടന പ്രവർത്തനവും വേണ്ട. Much damage has been done to the kingdom of Jesus Christ through our brashness and through our impatience. നമുക്ക് ക്ഷമയില്ലായ്മ കൊണ്ടും നമ്മുടെ സ്വാർത്ഥത കൊണ്ടും ഒക്കെ ദൈവരാജ്യത്തിന് ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയ്ക്ക് അനവധി ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. A great Christian philosopher and a psychologist said like this. പ്രശസ്തനായ ഒരു ക്രിസ്തീയ ചിന്തകൻ ഒരു മനഃശാസ്ത്രജ്ഞൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. Hurry is not just of the devil, it is the devil. നമ്മുടെ അനാവശ്യമായ ധൃതി അത് പിശാചിൽ നിന്ന് വരുന്നതല്ല, അത് തന്നെ പിശാചാണ്. God's purposes often ripen slowly. ദൈവത്തിന്റെ പദ്ധതികളെല്ലാം സാവകാശമാണ് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുന്നത്. But it will happen. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി അത് നടക്കുക തന്നെ ചെയ്യും. Hallelujah. അത് സംഭവിക്കും നിശ്ചയം. And to this tiny weak church, Jesus says, you are weak, you're of little strength. ഈ ചെറിയ സഭയോട് ഫിലദൽഫിയ സഭയോട് യേശു പറയുന്നത് ഇതാണ്, നീ ശക്തി കുറഞ്ഞവനാണ്, നീ തീരെ ചെറിയവനാണ്. But it is not my strength that is important. Yeah. What is important is the strength of God. ഫിലദൽഫിയ സഭയെ ഇന്ന് മകൾക്കാരം പറയട്ടെ, നിന്റെ ശക്തി അല്ല പ്രധാനം, നിന്നെ ആര് ശക്തീകരിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. Child of God, he has promised to be your strength. സർവശക്തൻ നമുക്ക് നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അവൻ നമ്മുടെ ശക്തിയാണെന്ന്. He has opened doors. അവനെ വാതിലുകൾ മലക്കെ തുറക്കുകയാണ്. He has given us the command from above, go and preach the gospel. Jesus loves you. ശത്രു വളരെ അധികമായി വെല്ലുവിളികൾ നടത്തി വന്നിരിക്കാം, പ്രലോഭനങ്ങൾ വെച്ചു വന്നിരിക്കാം, അവനെ ആരാധിക്കുവാൻ അവൻ നിർബന്ധിച്ചു വന്നു വരാം, എന്നാൽ ഞാനാണ് നിങ്ങളോടൊപ്പം ഉള്ളത്, വിസ്മരിച്ചു പോകരുത്. So the church of Philadelphia was strengthened by the word and the promise that God gave. യേശു കൊടുത്ത ആ വലിയ വാഗ്ദാനത്തിലും അവന്റെ ജീവനുള്ള വചനത്തിലും ബലഹീനമായ ഫിലദൽഫിയ സഭ ശക്തി പ്രാപിക്കുവാനിടയായി. He gives a wonderful promise to them. അവർക്ക് വലിയ ഒരു വാഗ്ദാനമാണ് യേശു നൽകുന്നത്. You don't need to be afraid of the shaking and the tremors and the earthquakes anymore. Amen. I will be your security. Amen. And you will be a pillar in the temple of my God. അവരോട് യേശു പറയുന്നത് ഇതാണ്, ഭൂകമ്പം ഇനിയും ഉണ്ടായി എന്ന് വരാം, ഓടിപ്പോകേണ്ട
നിന്നവനെ ഞാൻ എന്റെ ആലയത്തിൽ ഒരു തൂണാക്കി നിർത്തും. അവൻ ഓടിപ്പോകേണ്ടി വൈകയില്ല. The Church of Philadelphia was a church that stood the longest among all the other seven churches. മറ്റ് ഏഴ് സഭകളിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സഭ ഫിലദൽഫിയ സഭയാണ്. And go now to Turkey and still there are Christians in that town and there is a Christian bishop over that town. Turkeyilulla aa stalam nammal sandarshichal innum namak avade Christavare kaana avarku nedirtham nalguna oru bishopine kaanuval kaniya. For 1400 years Philadelphia was the last bastion of Christianity before Islam swept that place. 1400 ദീർഘ സംവത്സരങ്ങൾ ഇസ്ലാം മതം ക്രൈസ്തവ സഭയെ പാടെ തകർക്കുന്ന കാലത്തും നിലനിന്ന ഒരേ ഒരു സഭയാണ് ഫിലദൽഫിയ. When the Turkish Empire ruled, Philadelphia was the only place that stood alone and stood strong and were loyal, did not deny the name of Christ, and God blessed them and gave them the courage to stand in the midst of opposition all around. Turkey ക്രൈസ്തവ വിരുദ്ധ ഭരണ സംവിധാനം ഉണ്ടായപ്പോഴും അതിനെല്ലാം ചെറുത്ത് നിലനിൽക്കുവാൻ കഴിഞ്ഞത് ഈ ചെറിയ ബലഹീനമായ സഭയ്ക്ക് മാത്രമാണ്. But when did Philadelphia fall? എന്നാൽ എപ്പോഴാണ് ഈ ഫിലദൽഫിയ സഭ വീണു പോകുവാൻ ഇടയായത്? What was the cause and what happened to Philadelphia? എന്തായിരുന്നു അതിന്റെ കാരണം? എന്ത് കാരണം കൊണ്ടാണ് ഈ സഭ തകരുവാൻ ഇടയായത്? They did not fall and the church did not lose because they lacked courage. അവരുടെ സഭ നാമവിശേഷമാകുവാൻ കാരണമായത് അവരുടെ ധൈര്യം ചോർന്നു പോയപ്പോഴാണ്. They did not lose courage. അവരുടെ ധൈര്യം അവർ നഷ്ടപ്പെടുത്തിയിരുന്നില്ല. They did not deny the name of Christ. അവരെ ക്രിസ്തുവിന്റെ നാമം നിഷേധിച്ചില്ല. But fellow Christians in the neighboring town of Byzantium betrayed them and they were jealous of the honor that was bestowed upon Philadelphia. ബൈസന്റൈൻ എന്ന സ്ഥലത്തുള്ള സഭ അവരെ വശീകരിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത കാരണത്താലാണ് ഈ സഭ തകരുവാനിടയായത്. A Jewish rabbi who lived in Poland 140 years ago told this story to his disciples. 140 വർഷങ്ങൾക്ക് മുമ്പ് പോളണ്ടിൽ ജീവിച്ചിരുന്ന ഒരു റാബി ഇപ്രകാരം ഒരു കഥ പറയുകയുണ്ടായി. He told his disciples of a young Jewish farmer who had a visitation from an angel. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഒരു സാധാരണക്കാരനായ ജൂയിഷ് കർഷകന് ഒരു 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 മാലാഖയുടെ പ്രത്യക്ഷ ദൂതന്റെ പ്രത്യക്ഷത ഉണ്ടായ കഥ അദ്ദേഹം പറഞ്ഞു. And the angel told him, God has heard your prayers, God has seen your position, and God wants to bless you, and he is giving you three wishes. You can ask anything that you want and God will answer that request. ഈ കർഷകനോട് ദൂതൻ ഇപ്രകാരം പറഞ്ഞു, നിന്റെ എല്ലാ പ്രാർത്ഥനകളും സ്വർഗത്തിൽ എത്തിയിരിക്കുന്നു, ആകയാൽ ദൈവം എന്നെ അയച്ചിരിക്കുകയാണ്, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് കാര്യങ്ങൾ ചോദിക്കാം, അതെന്തായാലും സാധിപ്പിച്ചു തരും. There is only one condition. പക്ഷേ ഒരൊറ്റ വ്യവസ്ഥയിലായിരിക്കും അത്. God will answer whatever request you make. നീ എന്ത് യാചിക്കുന്നുവോ ആവശ്യപ്പെടുന്നുവോ അതെന്തായാലും ദൈവം അത് നൽകി തരും. ഓൺലി വൺ കണ്ടീഷൻ. പക്ഷേ അതിന് ഒരു വ്യവസ്ഥ പാലിക്കേണ്ടതുണ്ട്. യുവർ നെയ്ബർ ജോഷുവ വിൽ ഗെറ്റ് എ ഡബിൾ പോർഷൻ ഓഫ് വാട്ടെവർ യു ആസ്ക്. നീ എന്ത് ചോദിക്കുന്നുവോ അതിന്റെ എല്ലാം നേരെ ഇരട്ടി ആയുള്ളത് നിന്റെ അയൽക്കാരൻ ജോഷുവയ്ക്ക് നൽകും. അതാണ് വ്യവസ്ഥ. And the angel asked, what is your first request? ഏഞ്ചല് മലാഖി അദ്ദേഹത്തോട് ദൂതൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിന്റെ ഒന്നാമത്തെ ആവശ്യം? Because he was poor, he asked for 1000 cows. അവന് സാധാരണക്കാരനായ ഒരു കർഷകനായിരുന്നു. അവൻ പറഞ്ഞു, എനിക്ക് 1000 കാളകളെ വേണം എന്ന് ആവശ്യപ്പെട്ടു. And when he woke up from the sleep the next day, he heard the noise of 1000 cows around his house and in the farm. അടുത്ത പ്രഭാതത്തിൽ അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത് 1000 പശുക്കൾക്ക് വേണ്ടിയാണ്. 1000 പശുക്കൾ തന്റെ വയലിൽ നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. And as he walked around trying to decide how to take care of them and where to put them, he heard a louder noise in his neighbor's farm. ഇതിനെല്ലാം നോക്കി നടന്ന് കാണുകയും ഇതിനെയൊക്കെ എവിടെ സംരക്ഷിക്കും എന്ന് ചിന്തിച്ച് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്റെ പുരയിടത്തിലുള്ളതിനേക്കാൾ വലിയൊരു ആരവം ശബ്ദം ജോഷുവയുടെ പുരയിടത്തിൽ അദ്ദേഹം കേട്ടു. He saw 2000 well-fed cows in his neighbor Joshua's. അവിടെ അദ്ദേഹത്തിന് 2000
പശുക്കൾ മേയുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. All of a sudden he lost his joy. അദ്ദേഹത്തിന്റെ എല്ലാ സന്തോഷവും വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായി. His wife did not know what happened. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചത് പിടികിട്ടിയില്ല. That night again the second night the angel came and appeared to him. രണ്ടാം രാത്രി വീണ്ടും ഈ ദൂതൻ അദ്ദേഹത്തെ സമീപിച്ചു. He said, God has blessed you and you should rejoice. You have two more requests. What is your second request? കഴിഞ്ഞ ദിവസം ദൈവം നിന്നെ ചോദിച്ചതുപോലെ തന്നെ നിന്നെ അനുഗ്രഹിച്ചു. ഇന്ന് നിനക്ക് എന്താണ് ചോദിക്കുവാനുള്ളത്? Because they were childless, they said, I need a son. അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു മകനെ വേണം. And the Lord in due time blessed, in approximately a year's time, they were blessed with a son. ദൈവം അദ്ദേഹത്തിന് ആ തക്ക സമയത്ത് ഒരു ആൺ പൈതലിനെ നൽകി. And they went to the synagogue for the rabbi to announce the blessing. And the rabbi got up and said, God has blessed this couple that has been waiting for a son. We rejoice and we praise the Lord. Not only has God blessed this son, our dear brother Joshua has been blessed with twins, two sons. അദ്ദേഹം നന്ദി അർപ്പിക്കുവാൻ തന്റെ പൈതലുമായി സിനഗോഗിലേക്ക് പോയി. അവിടെ ഉള്ള ശുശ്രൂഷക്കാരൻ പൈതലിനെ കരങ്ങളിൽ വാങ്ങി ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, എന്നാൽ ഇദ്ദേഹത്തിന്റെ അയൽവാസി ജോഷുവായിക്ക് കർത്താവ് രണ്ട് ആൺമക്കളെ നൽകിയിരിക്കുന്നു. All of a sudden he lost the joy. തനിക്കുണ്ടായിരുന്ന എല്ലാ സന്തോഷവും ഒറ്റ നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായി. Before the rabbi could pronounce a benediction, he left the synagogue. അവിടെയുള്ള റബി ആശീർവാദം പറയുന്നതിന് മുന്നമേ തന്നെ കർഷകൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. The angel appeared to him again that night. ആ രാത്രിയിൽ ദൂതൻ വീണ്ടും ഈ കർഷകനെ സമീപിച്ചു. God has blessed you materially, God has blessed your family. And you need to rejoice. You have one more request to make. What would that request be? ദൂതൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇപ്പോൾ സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, ഇനി മൂന്നാമതായി നിനക്ക് എന്താണ് ചോദിക്കുവാനുള്ളത്? He thought for a long time. അദ്ദേഹം ഒരു ദീർഘസമയം അതിനെക്കുറിച്ച് ചിന്തിച്ചു. The angel said, what is your third request? എന്നിട്ട് ദൂതൻ വീണ്ടും ചോദിച്ചു, എന്താണ് നിന്റെ മൂന്നാമത്തെ ആവശ്യം? He was thinking and thinking and thinking. വീണ്ടും വീണ്ടും ഈ മനുഷ്യൻ ഒരു ഉത്തരം പറയുവാൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. And he declared his third request. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ആവശ്യം താൻ ഇപ്രകാരം പ്രസ്താവിച്ചു. I want God to make me blind in one eye. അദ്ദേഹം പ്രാർത്ഥിച്ച് ആവശ്യപ്പെട്ടത് ഇങ്ങനെയാണ്, ദൈവം എന്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തണം. The angel began to cry and weep. ദൂതൻ ഈ ആവശ്യം കേട്ട് കരയുവാൻ ഇടയായി. And the angel said, God will not answer this request. അതിനെ മറുപടിയായി ദൂതൻ ഈ മനുഷ്യനോട് കർഷകനോട് ഇപ്രകാരം പറഞ്ഞു, ഇപ്രകാരമുള്ള പ്രാർത്ഥനയ്ക്ക് സർവശക്തൻ മറുപടി തരാറില്ല. Not because he lacks the ability. അവന് കഴിവില്ല എന്നതുകൊണ്ടല്ല. But you have failed to understand the nature of God. അവന് സംഭവിച്ച പരാജയം ദൈവത്തിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നതിൽ അവന് പരാജയം സംഭവിച്ചു. He said, you will never understand the nature of God unless you see him with grateful and thankful eyes. നിന്റെ ഹൃദയത്തിന്റെ കണ്ണുകൾ കൊണ്ട്, നന്ദിയുള്ള കണ്ണുകൾ കൊണ്ട് നിനക്ക് യഥാർത്ഥമായി ദൈവത്തെ കാണുവാൻ കഴിയുകയില്ലെങ്കിൽ അവന്റെ സ്വഭാവം നിനക്ക് ഗ്രഹിക്കുവാൻ സാധ്യമല്ല. യു വിൽ നെവർ അണ്ടർസ്റ്റാൻഡ് ദ നേച്ചർ ഓഫ് ഗോഡ് അൺലെസ് യു സീ ഹിം വിത്ത് എ ഗ്രേറ്റ്ഫുൾ ഹാർട്ട് ആൻഡ് എ ഗ്രേറ്റ്ഫുൾ ഐ. നന്ദിയുള്ള ആ ഹൃദയം കൊണ്ട് അങ്ങനെ ഉണ്ടാകുന്ന ആ കാഴ്ചയിൽ കൂടെ നീ ദൈവത്തെ കാണുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവം ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഹിം ഹു ഓവർകംസ് I will make a pillar in the temple of my God in the heavenly city. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ഒരു തൂണാക്കും. The things where we need to overcome is in the area of envy and jealousy personally. ഒരു നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലുള്ള നമ്മുടെ അസൂയ, നമ്മളിലുള്ള ശണ്ഠ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മൾ അതിജീവിക്കേണ്ടിയിരിക്കുന്നു. We need to understand the authority that God has given to us. ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന ആ അധികാരം, അതിന്റെ ശക്തി നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. That we wait on God and use the keys and not a hammer, not a bulldozer, but use the keys. അതുകൊണ്ട് ദൈവത്തിന്റെ തക്ക സമയത്തിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുക, അധികാരത്തിന്റെ താക്കോൽ ഉപയോഗിക്കുക, അതിലുപരിയായുള്ള ശക്തി പ്രകടനം ദൈവത്തിന് ഇഷ്ടമുള്ളത്. To understand the doors that is wide open
in India, in this country, and worldwide. ദൈവം നമ്മുടെ മുമ്പിൽ തുറന്നിരിക്കുന്ന വാതിൽ ഈ രാജ്യത്ത് നമ്മുടെ ഭാരതഭൂമിയിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അവൻ വാതിലുകൾ തുറന്നിരിക്കുന്നു. He has given a wonderful promise, I will make you a pillar. ദൈവം നമുക്ക് അതിനോട് ചേർത്ത് തരുന്ന ഏറ്റവും വലിയ വാഗ്ദാനം ഇതാണ് ഞാൻ നിന്നെ എന്റെ ആലയത്തിലെ ഒരു തൂണാണ്. If you want to be a pillar in the temple of God, would you stand to your feet as I close in prayer? ദൈവത്തിന്റെ ആലയത്തിൽ എല്ലാ പ്രതിസന്ധികളും നിലനിൽക്കുമ്പോൾ ഉറപ്പുള്ളവരായി നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തീരുമാനിക്കുന്നവർക്ക് ഇപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. I won't be shaken because I'm a pillar that will uphold the work of God, the building of God, and make sure that we walk through those doors. പ്രതികൂലം എത്രയും വലുതാകട്ടെ ഞാൻ കുലുങ്ങുകയില്ല. എന്റെ ദൈവം എന്നോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു അവൻ എന്നെ ഒരു തൂണായിട്ടാണ് നിലനിർത്തിയിരിക്കുന്നത്. Father, your people have stood in your presence in response to what the Holy Spirit has spoken to them. Prathave parishuddhaatmaava inna thangalodu samsaarichathin anirupamayi ninde janam ninde sannidhiyil ezhunnettu nilkkunnu. Honor them, Lord, because they have honored you. Prathave avaru ninde vachanathe ullil sweekarichathine anusarichu avare ente karthaavu maanikkaname. Lord, grant them the ability to use the keys. കർത്താവെ, നീ അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരത്തിന്റെ താക്കോലുകൾ ഉപയോഗിക്കുവാൻ വരും നാളുകളിൽ നീ അവരെ അനുവദിക്കേണ്ടമേ. Lord, motivate them to go through those open doors. ആ അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്ന ആ വാതിലുകളിൽ കൂടെ അവർ കടന്നു പോകുവാൻ കർത്താവ് അവർക്ക് തുണയായി നിൽക്കേണ്ടമേ. Make all of us in the IPC family a strong pillar in your kingdom, Lord. ഞങ്ങൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ എല്ലാ കുടുംബാംഗങ്ങളും ഞങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ആലയത്തിൽ ഉറപ്പുള്ള തൂണുകളായി നിൽക്കുവാൻ കർത്താവിന്റെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. If you agree to this prayer, shout out loud, Amen. Amen. Hallelujah. Glory to God. Amen. ദൈവമേ, ദൈവസ്തുതിയുന്ന പ്രൈസ് ദി ലോർഡ്. സന്തോഷമുണ്ടോ? ശക്തമായി കർത്താവിനെ സ്തുതിക്കാനുണ്ട്. Amen. എനിക്കറിയാം ഇത് വിശന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്, എന്നാൽ വചനത്താൽ ഫീഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ചില ദിവസങ്ങൾ കർത്താവിനോട് കൂടെ ഇരുന്ന പുരുഷാരത്തെ കണ്ടുകൊണ്ട് മനസ്സലിഞ്ഞ ഒരു കർത്താവുണ്ട്. അവർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കാൻ പറഞ്ഞ കർത്താവുണ്ട് അല്ലേ? അതുപോലെ മനസ്സലിവുള്ള ഒരു ദൈവദാസനെയാണ് ഈ സെഷന്റെ കൺക്ലൂഡിംഗ് മെസ്സേജിനായിട്ട് ലഭിച്ചിരിക്കുന്നത്. അത് മറ്റാരുമല്ല ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന പാസ്റ്റർ സാം ജോർജ് ഓർഗൻ. നമ്മൾ 2 മണിക്കൂറാണ് ഈ സെഷൻ വെച്ചിരിക്കുന്നത്. അതിന് ചില നിമിഷങ്ങളോടെ ഇനി ശേഷിക്കുന്നുണ്ട്. 10:30 ആയപ്പോഴാണല്ലോ ഈ സെഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് 2 മണിക്കൂറിനുള്ള പ്രോഗ്രാമാണ്. ചില നിമിഷങ്ങളോടെ ദൈവസ്ഥലായിരിക്കാം. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സാം ജോർജിനെ ദൈവത്തിന് ശുശ്രൂഷയ്ക്ക് അയച്ചു. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ പകൽകാലത്തിനായി ദൈവത്തിന് മഹത്വം. സമയം വളരെ കടന്നുപോയി എന്നെനിക്കറിയാം. വേഗത്തിൽ തന്നെ വാക്കുകൾ അവസാനിപ്പിക്കുവാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. ഇമ്മീഡിയറ്റ് ചെയർമാൻ, കോൺഫറൻസിന്റെ എക്സിക്യൂട്ടീവ്സ്, IPC ജനറൽ പ്രസിഡന്റ് ഓഫ് ദ സ്റ്റേറ്റ് ആൻഡ് റീജിയൻ എക്സിക്യൂട്ടീവ്സ് ഓഫ് ദ ബിലീവേഴ്സ് ഹു കെയിം ഫ്രം ഫാർ ആൻഡ് നിയർ, ഐ ഗ്രീറ്റ് യു ഇൻ ദ മാറ്റർലെസ്റ്റ് നെയിം ഓഫ് അവർ ലോർഡ് ആൻഡ് സേവർ ജീസസ് ക്രൈസ്റ്റ്. ഒരു വാക്യം വായിച്ച് മുഖവരെ കൂടാതെ വിശുദ്ധ വേദാവചനാധ്യാനത്തിനായി നമുക്ക് തിരിയാം. നമ്മുടെ തീമിനെ അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കണമെന്നോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ചില നിമിഷങ്ങൾ ഓവർകം. ഹു ആർ ദി ഓവർകമേഴ്സ്? ക്രൈസ്റ്റ് ദ ലീഡർ ഓഫ് ഓവർകമേഴ്സ്. 42:1 ആദ്യമായി വായിക്കുന്നു. ബിഹോൾഡ് മൈ സർവന്റ് ഇൻ ഹൂം ഐ അപ്രൂവ്, ഇൻ ഹൂം ഐ ആം വെൽ പ്ലീസ്. ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, എന്റെ ഉള്ളം പ്രസാദിക്കുന്ന എന്റെ പുത്രൻ. കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നതിന് അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചന ആത്മാവിൽ യെശയ്യാവ് പിതാവായ ദൈവത്തിന്റെ വാക്കുകൾ ക്രൂശിൽ കിടക്കുന്ന പുത്രനെ നോക്കി പറയുന്നു, നോക്കുക, ബിഹോ ലുക്ക് അറ്റ് ഹിം, അവനെ നോക്കുക, ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, എന്റെ ഉള്ളം പ്രസാദിക്കുന്ന എന്റെ വൃദ്ധൻ. രണ്ടാം ഭാഗം ഞാൻ ഓർപ്പിക്കട്ടെ. ഉള്ളം പ്രസാദിക്കുന്ന, ഗ്രീക്കിൽ ആ വാക്ക് ഡോക്കിമാസോ എന്ന പദമാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഒരു ആളിനെ
ബ്ലഡ് എടുത്ത് പരിശോധിക്കുമ്പോൾ രോഗാണുക്കളെ കീഴ്പ്പെടുത്തിയ ശക്തിയുള്ള അണുക്കൾ ആ ശരീരത്തിലുള്ള രക്തക്കുഴലുകൂടെ വ്യാപരിക്കുന്നെങ്കിൽ അതിനെ ഡോക്യുമാസോ എന്ന് പറയാം. പരീക്ഷ എഴുതുന്ന ഒരു വ്യക്തി പരീക്ഷയിൽ എഴുതി പൂർണ്ണ വിജയം പ്രാപിക്കുമ്പോഴും ആ വാക്ക് ഉദ്ധരിക്കാറുണ്ട്. ധാതുക്കളിൽ നിന്നും ഖനനം ചെയ്ത് ഓര എക്സ്ട്രാക്ട് ചെയ്ത് ആ പ്രോസസ്സിൽ കൂടെ കടന്നുപോയി പുറത്തു വരുന്ന പ്യുവർ മെറ്റൽ അതിനെയും അത് ഉപയോഗിക്കാറുണ്ട്. ഓട്ടക്കളത്തിൽ ഓടുന്ന ഒരുവൻ ബിഗിനിങ്ങിൽ റൂള് പ്രാപിച്ച് കോഴ്സിൽ റണ്ണിങ്ങിലും റൂള് പ്രാപിച്ച് ഫിനിഷിംഗ് പോയിന്റിൽ റൂള് പ്രാപിച്ചെത്തി വിജയം നേടുന്നതിനെയും ഓവർകം ചെയ്യുന്നതിനെയും when practicality the word means those who overcomes the test pareecha vijayikkunnavan pareecha pass aagunnu pidavaya devam parayunu crucial pidanjukondirikkunna pranavedanayilai pidayunna putrane nokki parayunu nokkuka ende magan look unto him aa dasare ദാസ്യരൂപം എടുത്ത എന്റെ പ്രിയ മകനെ നോക്കുക, ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസ്. പരീക്ഷയിൽ കൂടെ ക്രൂശാകുന്ന ടെസ്റ്റിലൂടെ കടന്നു പോകുമ്പോൾ ആ പരീക്ഷയിലും ക്രൂശിൽ കടന്ന് വേദന അനുഭവിക്കുമ്പോഴും പരീക്ഷ പാസ്സായിക്കൊണ്ടിരിക്കുന്ന ഓവർകം ചെയ്യുന്ന എന്റെ പ്രിയ പുത്രൻ, ഈ പകലുള്ള ക്രൂശിനെ നോക്കി കരകളിയർക്കൊരു സ്തോത്രം ചെയ്യാമോ? ക്രൂസിൽ നമുക്ക് ജയമുണ്ട്. നമ്മുടെ യേശു ക്രൂസ് ജയിച്ചു, ജയിച്ചവനായി ഓവർകം ചെയ്ത ഒരു കർത്താവാണ് നമ്മുടെ ലീഡർ. പ്രൈസ് ദ ലോർഡ്. ജീസസ് ക്രൈസ്റ്റ് ഹൂ ഈസ് ദ ലീഡർ. എബ്രായ ലേഖനം 11 അധ്യായത്തിൽ യുദ്ധം ചെയ്ത് ടെസ്റ്റിൽ വിജയിച്ച അനേകരുടെ പേരുകളും അവരുടെ ഹിസ്റ്ററിയും ഒക്കെ ബ്രീഫായി സമയമില്ലെന്ന് വായിക്കുന്നില്ല. ഹാബേൽ ദൈവത്തെ യാഗത്തിൽ കൂടെ പ്രസാദിപ്പിച്ച് വിജയിച്ചവൻ. നോഹ ദൈവത്തോട് കൂടെ നടപ്പിൽ വിജയിച്ചവൻ. അബ്രഹാം പരീക്ഷയിൽ കൂടെ വിജയിച്ചവൻ. മോശ വെല്ലുവിളികളെ നേരിട്ട് ജയിച്ചവൻ. ദാവീദ് ഗോലിയാത്തിന്റെ മേൽ ശത്രുവിന്റെ മേൽ ജയം നേടിയവൻ. യോശുവ രാജ്യത്തെ പിടിച്ചടക്കി വിജയം നേടിയവൻ. അതൊന്നും പറഞ്ഞുകൊണ്ട് പോകുവാൻ ഞാൻ ഈ പകൽകാല സമയം എടുക്കുന്നത്. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഴയ നിമിത്തത്തിൽ ഓർപ്പിക്കട്ടെ. ഗിദിയോൻ മിദ്യാനിയും ആ യുദ്ധത്തിന് പോകുമ്പോൾ ദൈവം അവനോട് പറയുന്നു, ഗിദിയോനെ നിന്റെ കൂടെയുള്ള ആളുകൾ അധികമായിരിക്കുന്നു, ഞങ്ങളുടെ കൈകൊണ്ട് യുദ്ധം ജയിച്ചോ പറയാതിരിപ്പോ, ഇത്രയും ആളുകളെ വേണ്ട. ഗിദിയോൻ പ്രഖ്യാപനം ചെയ്തു, ഭയവും ഭീതിയുമുള്ളവർ ഗിലിയാദ് പർവ്വതം വിട്ടുപോകട്ടെ. 22,000 പേർ പർവ്വതത്തിൽ നിന്നും മടങ്ങി പോയി, 10,000 പേർ ശേഷിച്ചു. വീണ്ടും ദൈവം പറയുന്നു, ഗിദിയോനെ ഇതധികമാണ്. നമുക്കറിയാവുന്നതുകൊണ്ടും സമയമില്ലാതെ വേഗത്തിൽ പറഞ്ഞു പോകുകയാണ്. വെള്ളത്തിനെ കൊണ്ടൊന്ന് ടെസ്റ്റ് കൊടുത്തു. ആ ടെസ്റ്റ് കൊടുത്തപ്പോൾ ഓവർകമേഷനെ ദൈവത്തിന് ആവശ്യമായി. വില്ലിങ്ങായി ആ ടെസ്റ്റിനെ ഓവർകം ചെയ്യുവാൻ, വെള്ളത്തെ ഭയക്കാതെ മിഥ്യാനെ ഭയക്കാതെ മുന്നോട്ട് പോകാൻ ശക്തിയുള്ള ഓവർകമേഴ്സിനെ ദൈവം നോക്കിയപ്പോൾ മുന്നൂറ് പേരെ അതിൽ നിന്ന് മാറ്റി. ഈ പകലും IPC ഫാമിലി കോൺഫറൻസിൽ ദൈവം ഓവർകമേഴ്സിനെ നോക്കുന്നു. 32,000 ദൈവം നോക്കുന്നത് പാപത്തിന്മേലും സാത്താന്റെ മേലും ജഡത്തിന്മേലും ജയമെടുക്കുന്ന ജയാളികളെ ഈ പകലും ദൈവം നോക്കുന്നു. ഒന്നൂറ് പേരെയും കൊണ്ട് യുദ്ധം ചെയ്തു. ഞാൻ അത് വിശദീകരിക്കുന്നില്ല. യുദ്ധം വിജയിച്ചു. കനാൻ ഞാൻ ലക്ഷ്യം നോക്കുവാൻ പോയി. ദൈവം മോശയോട് പറഞ്ഞു, നിങ്ങൾക്ക് അവകാശമായി തന്നതാണെങ്കിലും ഒറ്റ നോക്കുകാരി അയക്കുവാൻ പറഞ്ഞു. സംഖ്യാപുസ്തകം 13 വായിക്കാൻ നേരമില്ല, സോറി ടു സേ ദാറ്റ് അഗൈൻ. ഒന്ന് മുതൽ വാക്യം വായിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട യോഗ്യതയോടെ പറയുന്നു, അവർ തലവന്മാരായിരിക്കണം. രണ്ടാം വാക്യം, പ്രഭുക്കന്മാരായിരിക്കും, പ്രിൻസ് ആയിരിക്കണം. എന്തൊക്കെ അവരുടെ ദൗത്യം? കനാൻ നാട് ഒറ്റ നോക്കുവാൻ പോകുമ്പോൾ ജോഗ്രഫി അറിഞ്ഞിരിക്കണം, ദേശം എങ്ങനെയുള്ള ഒന്നാണ്, കൾച്ചർ അറിഞ്ഞിരിക്കണം.
നമ്മൾ വിചാരിക്കും കുറച്ച് ചുമ്മാതാളുകളെ അല്ല വിട്ടത്, യോഗ്യതയുള്ളവരെ അറിവുള്ളവരെയാ വിട്ടത്. അവർക്ക് യോഗ്യത ഉണ്ടായിരുന്നു എങ്കിലും വിജയിച്ചില്ല. ശ്രദ്ധിക്കുക, വാക്കാണ്, യോഗ്യത ഉണ്ടായിരുന്നു പക്ഷേ ടെസ്റ്റ് വിജയിച്ചില്ല. പതിനാലാം അധ്യായം നാം ഇങ്ങനെ വായിക്കുന്നു, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് 20 വർഷം മുകളിലുള്ള യെഫുന്നെ മകനായ കലേബ് നൂന്റെ മകനായ യോശുവല്ലാതെ ആരും ടെസ്റ്റ് പാസ്സായില്ല, ആരും ഓവർകം ചെയ്തില്ല. സഹോദര സഹോദരി, നിന്റെ യോഗ്യത എന്ന ദൈവം നോക്കുന്നത്, എന്റെ യോഗ്യത എന്ന ദൈവം നോക്കുന്നത്, പാരമ്പര്യമുള്ള ദൈവം നോക്കുന്നത്. ഈ പകൽ ആരെഴുന്നേൽക്കും, ഞാൻ ഓവർകമറായി തീരുവാൻ എന്റെ സാഹചര്യത്തിൽ ദൈവത്തെ ആക്കിയിരിക്കുന്നിടത്ത് ഞാൻ ഓവർകമറായി പാപത്തെയും സാത്താനെയും ജഡത്തെയും ജയിച്ച് ഒരു ജയാളിയായി ജയത്തിന്റെ കൊടിയേൽക്കുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ഇങ്ങനെ എഴുതുന്നു, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ 7 പ്രാവശ്യം അവിടെ വീട്ടിൽ പോകാൻ, എല്ലാവരും മേഘത്തിൽ നിന്നായി, എല്ലാവരും സമുദ്രത്തിൽ കിടന്ന്, എല്ലാവരും മേഘത്തിൽ സമുദ്രത്തിൽ കൂടെ കിടന്ന്, എല്ലാവരും മോശയോട് ചേർന്നു, എല്ലാവരും ഒരേ ആത്മീയ ആഹാരം കഴിച്ചു, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു, അവരെല്ലാം ഒരു പാറയെ അനുഗമിച്ചു. അടുത്ത വാക്ക് ശ്രദ്ധിക്കാം, എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. യോഗ്യതയല്ല ദൈവം നോക്കുന്നത്. ഒരിക്കൽ കൂടെ വീണ്ടും പറയട്ടെ, യോഗ്യതയല്ല ദൈവത്തിന് ആവശ്യം, പണമല്ല ദൈവം നോക്കുന്നത്, എഡ്യൂക്കേഷൻ അല്ല, സമുദായമല്ല, കഴിവല്ല ദൈവം നോക്കുന്നത്. ഈ പണം ദൈവം നോക്കുന്നു. Who will be the overcomer? ആരാണ് ജയാളി, ആരാണ് ജയിക്കുന്നവൻ, ആരാണ് ജയിക്കുവാൻ തീരുമാനമെടുത്തവൻ? യേശുവിന്റെ പണിയാളിയായി യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് ജയമെടുക്കുവാൻ കർത്താവ് നമ്മെ വിളിക്കും. എങ്കിലും അവനിക്കും ദൈവം പ്രസാദി, ടെസ്റ്റിൽ ഫെയിലാണ്, ടെസ്റ്റിൽ തട്ടിപ്പോയി. യോഗ്യതയുള്ളതുകൊണ്ട് ആ ടെസ്റ്റ് എടുത്തത്. 6-ാം ക്ലാസ് ടെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് അറിയാം യോഗ്യത വേണം. യോഗ്യത കൊണ്ട് ടെസ്റ്റ് എഴുതാൻ പോയാൽ ഒരു പക്ഷേ 100 ആൻസർ കമ്പ്യൂട്ടർ വിൽ ഓട്ടോമാറ്റിക്കലി ഷട്ട് ഓഫ്. യോഗ്യതയുണ്ട് ടെസ്റ്റ് പാസ്സാകണം, യോഗ്യതയുണ്ട് ഓവർകം ചെയ്യണം. ആ ടെസ്റ്റിൽ ഓവർകം ചെയ്യണം. ഈ കോൺഫറൻസ് അതിന് നമ്മെ സഹായിക്കട്ടെ. ഈ കോൺഫറൻസ് മാത്രം അനേകരെ ശക്തരാക്കട്ടെ, അനേക ഓവർകം ഈ കോൺഫറൻസ് മാത്രം ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമം പ്രചരിപ്പിക്കുവാൻ, സുവിശേഷത്തിന്റെ കൊടി ഉയർത്തുവാൻ, ജയത്തിന്റെ കൊടി ഉയർത്തുവാൻ ഈ കോൺഫറൻസ് ഇടയാക്കട്ടെ. ഹല്ലേലൂയാ. എങ്കിലും ഓർ മിക്കവരും ദൈവം പ്രസാദിച്ചില്ല. യേശു മരണത്തെ ജയിച്ച ചില കാര്യങ്ങൾ പറഞ്ഞ വേഗത്തിൽ വാക്കുകൾ അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എഫേസ്യരിലെ 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മിൽ വ്യാപരിക്കുന്ന അത്യന്ത ശക്തി, ആ ശക്തി അത് ക്രിസ്തുവിലും വ്യാപരിച്ചു അവനെ മരിച്ചവരുടെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തി. യേശു ക്രിസ്തുവിന്റെ മരണം നമുക്ക് രക്ഷയാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ വിജയം ഓവർകം ചെയ്ത് നമുക്ക് ജയമായി മാറും. പ്രൈസ് ദ ലോർഡ്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടന്ന് പിടിയും. അതിനു മുമ്പായി ജയത്തിന്റെ പടിയിലേക്ക് യേശു പോകുമ്പോൾ ഗെത്സെമന തോട്ടത്തിൽ യേശു ശിഷ്യന്മാരുമായി പോയി പ്രാർത്ഥിക്കുവാനായി പോയി. അവിടെ പോയപ്പോൾ ശിഷ്യന്മാർ ഉറങ്ങി. നമ്മിങ്ങനെ വായിക്കുന്നു, യേശു പ്രാണവേദനയിലായി പിതാവിനോട് കരയുന്നു. യേശുവിനെ അറിയാം ജയം മുന്നിലുണ്ട്, ക്രൂശിൽ നിന്ന് താഴെ വരും, താഴെ ഇറങ്ങിക്കൊള്ളും ജയമുണ്ടെന്ന് യേശുവിനെ അറിയാമായിരുന്നു. ഈ പകൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ ജയത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന തടസ്സങ്ങൾ എന്തായാലും ഈ പകല് സ്വർഗത്തിലും ഭൂമിയിലും അധികാരമുള്ള യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ബന്ധനങ്ങളും വിട്ടുപോകട്ടെ. യേശു ക്രിസ്തു ക്രൂശിൽ വരുന്നതിന് മുമ്പായി ശിഷ്യന്മാർ ഉറങ്ങുന്ന കണ്ട് യേശുവിനെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, പിതാവേ എന്റെ അപ്പച്ച,
കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറിപ്പോകണം. ഇഫ് ഇറ്റ് ഈസ് ദൈ വിൽ ലെറ്റ് ഇറ്റ് ബി റിമൂവ്ഡ്. ദൈവമേ പിതാവേ, അതിന്റെ അർത്ഥം ലെറ്റ് മീ പാരഫ്രൈസ് ദാറ്റ്. പിതാവേ, അങ്ങ് എന്നെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുവാൻ ഞാൻ ഈ ഭൂമിയിൽ വന്നു. എന്നാൽ ഇപ്പോൾ ഈ ശരീരത്തിൽ ഈ ദൗത്യം നിറവേറ്റുവാൻ കഴിയുന്നില്ല. ഈ എന്റെ ഹൃദയം അതിവേദനയാൽ അതിഭാരത്താൽ ഇത് വഹിക്കുവാൻ കഴിയാതെ വണ്ണം ഈ ക്രൂശ് ഭാരമാകുവാൻ പോകുന്നു, ഈ വേദന ഭാരമാകുവാൻ പോകുന്നു. അതുകൊണ്ട് അല്പനേരത്തേക്കെങ്കിലും ഈ പനപാത്രം ഒന്ന് മാറ്റണം. പിതാവായ ദൈവത്തോട് പുത്രൻ മൂന്ന് പ്രാവശ്യം കരയുന്നു, ഈ പനപാത്രം ഒന്ന് മാറ്റണമേ. നാം ഇങ്ങനെ വായിക്കുന്നു ലൂക്കോസിന്റെ സുവിശേഷം 22-ാം വായിക്കുന്നു. ഉടനെ സ്വർഗത്തിൽ നിന്നും ഒരു ദൂതൻ ഇറങ്ങി വന്നു. യേശു നിൽക്കുന്ന ഇടത്ത് കൂടെ നിൽക്കേണ്ടവർ ഉറങ്ങുമ്പോൾ, ആരും സഹായിക്കുവാനില്ലാതിരിക്കുമ്പോഴും ദൈവത്തിന്റെ പിതാവിനറിയാൻ സഹായം എവിടെ എന്ന് പറഞ്ഞു ഉയരത്തിൽ നിന്നും ദൂതൻ ഇറങ്ങി വന്ന് ആ ക്രൂശെടുക്കുവാൻ അവനെ ശാന്തിക്കുന്നു. ഈ ആരാധനയിൽ നീ ഏകനാണോ? നീ തള്ളപ്പെട്ടവനാണോ? കഴിയുകയില്ലയോ? പേടിക്കണ്ട, കൂടെ ആരുമില്ലയോ? മുട്ടിമടക്കുവാൻ ആരുമില്ലയോ? നിന്റെ പാസ്റ്റർ കൂടെ ഇല്ലയോ? പേടിക്കണ്ട, ഉയരത്തിൽ നിന്നും നിന്റെ സാഹചര്യത്തിൽ നീ വീണ്ടും ഓർമ്മ തോന്നുമ്പോൾ, നീ തകരുമെന്ന് തോന്നുമ്പോൾ, വഹിക്കുവാൻ കഴിയുന്ന തോന്നുമ്പോൾ പിതാവ് നിന്നെ ശക്തീകരിക്കും. എത്ര പേര് വിശ്വാസമുണ്ട്? എന്റെ വേദന ഞാൻ തളർന്നു പോകുകയില്ല, എന്റെ വേദന ഞാൻ തീരുകയില്ല, എന്റെ ഭാരത്തിൽ ഞാൻ ഒറ്റയല്ല. എന്നെ കാണുന്ന ഒരു ഉയരത്തിലുണ്ട്, എന്നെ അറിയുന്ന ഒരു ഉയരത്തിലുണ്ട്. ആരും ചുറ്റുമില്ലെങ്കിലും ആരും എന്റെ കൂടെ ഇല്ലെങ്കിലും അവർ ഉയരത്തിൽ എനിക്ക് വേണ്ടി ഇറങ്ങാനും യേശു ക്രിസ്തു മരിച്ചു, യേശു ക്രിസ്തു അടക്കപ്പെടും. മൂന്നാം നാള് പിശാചു റോമാ ഗവൺമെന്റ് യഹൂദന്മാരെ കുറിച്ച് തീർന്നു, ഇത്രയുമേ ഉള്ളൂ, ഇവിടെ കൊണ്ട് അവസാനിച്ചു, ഇനി ഉയർക്കുകയില്ല, ഇനി ഭാവിയില്ല, ഇവിടെ കൊണ്ട് തീർന്നുവെന്ന് സാത്താൻ പാട്ടുപാടിയപ്പോൾ റോമാ ഗവൺമെന്റ് കൊട്ടിഘോഷിച്ചപ്പോൾ മൂന്നാം നാളിൽ റോമാലേഖനം 8:11 വാക്യം യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഉയർപ്പിച്ച ആത്മാവിന്റെ ശക്തി റോമാ കല്ലറയെ കീറി മുറിച്ചുകൊണ്ട് ഓ ഹല്ലേലൂയ ആ സീലിനെ കീറി മുറിച്ചുകൊണ്ട് ഉയരത്തിലെ ശക്തി അവിടെ സഹോദര നീ തകരുമെന്ന് തോന്നുമ്പോൾ, നീ തീർന്നു തോന്നുമ്പോൾ, നിനക്ക് നീ അന്യമെന്ന് ശത്രു വാദിക്കുമ്പോൾ, നിന്റെ രോഗത്തിൽ നിന്ന് നിനക്ക് സൗഖ്യമെന്ന് ശത്രു വാദിക്കുമ്പോൾ പേടിക്കേണ്ട, ഉയരത്തിലെ ശക്തി നിന്റെ മേൽ യാതിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി പുനരുദ്ധാരണത്തിലെ ശക്തി നിന്നെ ഉയർപ്പിക്കുവാൻ അന്ത്യം കാണുവാൻ നിന്ന പിശാചിന്റെ മുമ്പ് നിന്നെ ഉയർത്തുവാൻ ഓവർകമർ ആയവൻ നിന്റെ കൂടെയുണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ഓവർകമർ ആയവൻ എന്റെ കൂടെയുണ്ട്? എന്റെ സമയത്ത് എന്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കാണ്. വെളിപ്പാട് പുസ്തകം നാം ഇങ്ങനെ വായിക്കും. ഒരു ചോദ്യം മൂപ്പന്മാരിലൊരുത്തൻ ചോദിക്കും. ചോദ്യം മൂപ്പന്മാരിലൊരുത്തൻ എന്നോട് വെള്ള നിലയങ്ക് ധരിച്ച് നിൽക്കുന്ന ഇവരാ, രണ്ട് ചോദ്യം, Who are they and where are they come from? അവരാരാണ്? അവരിവിടെ നിന്ന് വരും. എന്റെ അർത്ഥം എന്താണ്? യജമാനെ അങ്ങക്ക് അറിയില്ലേ? അങ്ങ് അറിയുന്നു. ഇവരാരാണ്? മഹാകഷ്ടത്തിൽ നിന്നും വന്ന, അതിന്റെ റിയൽ മീനിങ് ഇതാണ്, They are those who went to persecution, resisted persecution and who overcame persecution. ഇവര് ആരാണ്? വെള്ള നിലയെങ്കിൽ ധരിച്ച് സ്വർഗത്തിൽ നിന്നവർ, പ്രകോപനങ്ങൾ വന്നപ്പോൾ, പീഡകൾ വന്നപ്പോൾ അതിനെ നേരിട്ട് അതിനോട് യുദ്ധം ചെയ്ത് അതിനെ ഓവർകം ചെയ്തവർ സ്വർഗത്തിൽ വെള്ള നിലയെങ്കിൽ ധരിച്ചുകൊണ്ട് അതിനോട് സമയത്ത് വാക്കുകൾ അവസാനിപ്പിക്കും. പൗലോസ് ഇങ്ങനെ എഴുതി ഓർപ്പിക്കുന്നു കൊരിന്ത്യാലേഖനത്തിൽ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ചെയ്യാൻ തന്ന ദൈവത്തിന്റെ ഉയർപ്പിനെ കുറിച്ച് പൗലോസ് പറഞ്ഞിട്ടേ ഇല്ല.
മരിച്ച യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. ആദിജാതനായി മരിച്ച ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് പൗലോസ് 57 വാക്യത്തിൽ കൺക്ലൂഡ് ചെയ്യുന്നു, ഇതൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ജയം തന്ന ജയം തന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കരങ്ങളിൽ ഓർക്കി ഒന്ന് പറയാമോ, എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ആ ജയം തന്ന ദൈവത്തിന് എല്ലാ കരങ്ങളും ഒന്ന് ഉയർത്തി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം. കർത്താവിനോട് കൂടെ വരുവാൻ നമ്മെ വിളിച്ച് ക്രിസ്തുവിന്റെ നല്ല പടയാളികളായി വിശുദ്ധിയുടെ വെള്ളവസ്ത്രം ധരിച്ച് സമയമില്ലാത്ത നിർത്തുന്ന വെള്ളവസ്ത്രം ധരിച്ചു ജീവിതത്തിലും വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധിയുമായി ദൈവത്തെ പ്രസാദിപ്പിച്ച ഒരു ഓവർ കമറായി അക്കരച്ചിരുന്ന ക്രിസ്തുവിന്റെ പിന്നാലെ നമുക്ക് പോകാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഉണ്ടായിരിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു മഹാനാമം ഹല്ലേലൂയ. നമ്മുടെ പിതാവായ ദൈവത്തിന് സ്തോത്രം.